Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanathmirandasya Ajnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Katha Makhyam Dadati Swapadantikam. Vandeham Shri Guru Shri Yutapada Kamalam Shri Gurun Vaishnavamsha Shri Rupam Sagrajadam Sahagana Raghunathanvitam Tam Sajivam Sadvaidam Savadhodam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamsha He Krishna Karuna Sindho Dina Bandho Jagatpade Gopesha Gopika Kanta Radha Kanta Namostude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhano Sude Devi Pranamami Haripriye Vancha Kalpatarubhyascha Kripa Sindubhyaye Vacham Patitanam Pavanebhyo Vaishnavebhyo Namo Namaha Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna. ഇന്ന് അധ്യായം 2 സാഖ്യയോഗം ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ മൊത്തം ഭഗവത്ഗീതയുടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന എല്ലാ ഉപദേശത്തിന്റെയും ചുരുക്കം ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നു. അതായത് നമ്മൾ ഇന്നലെ പഠിച്ചു ഭഗവാൻ ഉപദേശിക്കുന്നത് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നീ 3 യോഗങ്ങളെ കുറിച്ചാണ്. ഭഗവാനുമായിട്ട് നമുക്ക് എങ്ങനെ ബന്ധപ്പെടുവാൻ സാധിക്കും? ഭൗതിക പ്രപഞ്ചത്തിൽ വന്നിട്ട് ഭഗവാനെയും മറന്ന് അജ്ഞാനത്താൽ നമ്മൾ ധരിക്കുന്ന ഈ ദേഹമാണ് നമ്മൾ എന്നുള്ള അജ്ഞാനമായി കൊണ്ടുള്ള ഒരു അവബോധത്തിലാണ് നമ്മൾ ഇപ്പോഴുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഭഗവാനുമായിട്ട് നമ്മൾ മറന്നു പോയിട്ടുള്ള ബന്ധത്തെ എങ്ങനെ പുനർജീവിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ളത് ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നിങ്ങനെയുള്ള 3 ഉപദേശങ്ങളിലൂടെ 3 തരത്തിലുള്ള യോഗത്തിലൂടെ നമുക്ക് ഭഗവാനുമായിട്ട് പുനർബന്ധപ്പെടുവാൻ സാധിക്കുമെന്നുള്ള ഉപദേശമാണ് ഭഗവാൻ ഈ ഭഗവത്ഗീതയിലൂടെ നമുക്ക് തരുന്നത്. അപ്പോൾ ആ 3 യോഗങ്ങളെയും കുറിച്ചുള്ള ഉപദേശം ചുരുക്കത്തിൽ ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. കാരണം അർജുനനെ ഉപദേശിക്കുകയാണ്. അർജുനൻ ഇത്രയും ഒരു ദേഹബോധത്തിൽ തന്റെ ബന്ധുമിത്രാദികളെ നഷ്ടപ്പെടുമല്ലോ എന്നുള്ള ഒരു വ്യാധി അർജുനന് ആധിയാണ്. അതായത് തന്റെ പിതാമഹനായിട്ടുള്ള ഭീഷ്മദേവർ അർജുനന് വളരെയധികം ഇഷ്ടമാണ്. പിതാമഹൻ ഭീഷ്മദേവരെയും ദ്രോണാചാര്യരെയും കൂടാതെ തന്റെ സുഹൃത്തുക്കൾ പലരും ദുര്യോധനാദികളുടെ സമീപത്തുണ്ട്, തന്നോട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നു. കൂടാതെ തന്റെ സൈഡിലുള്ള യോദ്ധാക്കളും എല്ലാവരും അർജുനന് പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അവരെയെല്ലാം തനിക്ക് നഷ്ടപ്പെടുകയില്ലേ? അതുകൂടാതെ ഒരു ഗുരുപൂജ്യരായിട്ടുള്ള ഭീഷ്മരെയും ദ്രോണരെയും എല്ലാം വധിക്കുന്നത് പാപമല്ലേ? അങ്ങനെയുള്ള ചിന്തകളെല്ലാം കൊണ്ട് ആധി പിടിച്ചിരിക്കുകയാണ് അർജുനൻ. അപ്പോൾ അർജുനനായിക്കൊണ്ട് ഭഗവാൻ എല്ലാ യോഗങ്ങളെയും കുറിച്ച്, അതായത് നമ്മൾ ശരീരമല്ല ആത്മാവാണ്, ആത്മാവിന് എന്താണ് ശ്രേയസ്കരമായിട്ടുള്ളത് മുതലായ ഉപദേശങ്ങളെ ഭഗവാൻ ഈ അധ്യായത്തിൽ ചുരുക്കത്തിൽ കൊടുക്കുന്നു. അതുകൊണ്ട് ഈ അധ്യായം കുറച്ച് ലെങ്തി, കുറച്ച് വലിയ അധ്യായമാണ്. 72 ശ്ലോകങ്ങളുണ്ട് ഈ അധ്യായത്തിൽ. അപ്പോൾ നമുക്ക് ചുരുക്കത്തിൽ ഈ ഭഗവത്ഗീതയുടെ ഈ രണ്ടാമത്തെ അധ്യായത്തിന്റെ തത്വം നമുക്ക് ചുരുക്കത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ആദ്യമായിട്ട് സാഖ്യയോഗം എന്ന് പറയുമ്പോൾ ഈ അധ്യായത്തിന്റെ തലക്കെട്ട് സാഖ്യയോഗം എന്ന് പറയുന്നു. സാഖ്യം എന്ന് പറഞ്ഞാൽ വിശകലനാധിഷ്ഠിതമായിട്ട് നമ്മൾ ജീവാത്മാവിനെയും ശരീരത്തെയും കുറിച്ച്
ഉള്ള ഒരു പഠനമാണ് സാഖ്യയോഗം എന്ന് പറയുന്നത്. അതാണ് ജ്ഞാനയോഗം എന്നും അതിനെ പറയുന്നു, സാഖ്യയോഗം എന്നും പറയുന്നു. അപ്പോൾ വിശകലനാധിഷ്ഠിതമായിട്ട്, വിശകലനം എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്താണ്, ശരീരം എന്താണ്, തരം തിരിച്ച് നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തരം തിരിച്ച് പഠിച്ച് ആത്മാവും ശരീരവും ഒന്നല്ല രണ്ടാണ് എന്ന് അങ്ങനെയുള്ള ജ്ഞാനയോഗികൾ അത് കണ്ടുപിടിക്കുന്നു. അതായത് ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും വ്യത്യസ്തനാണ് ജീവാത്മാവ്. ശരീരം ഒരു ജഡവസ്തുവാണ്. ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോഴാണ് ശരീരത്തിന് പ്രാണൻ വരുന്നത്, അതായത് ചേതന വരുന്നത്. അപ്പോഴാണ് ശരീരം പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നത്. അപ്പോൾ ശരീരവും ജീവാത്മാവും തമ്മിൽ വേർതിരിച്ചുള്ള ഒരു പഠനം, അതാണ് സാഖ്യയോഗമായിട്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കി അതിനെയാണ് ജ്ഞാനയോഗം എന്നും വിളിക്കുന്നത്. അതായത് നമ്മൾ പഠിക്കുന്നു, വിശകലനം ചെയ്തിട്ട് പഠിക്കുകയാണ്, വേർതിരിച്ച് പഠിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഒരു ജ്ഞാനം ലഭിക്കുന്നു. ഭൗതിക പ്രകൃതിയെ കുറിച്ച്, നമ്മൾ ജീവാത്മാക്കളെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് നമുക്ക് അങ്ങനെ ഒരു പഠിച്ചിട്ട് നമ്മൾ ഒരു അറിവ് സമ്പാദിക്കുന്നു. അതിനെയാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ അധ്യായത്തിൽ 30 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ആ സാഖ്യയോഗത്തെ കുറിച്ചാണ് വിവരിക്കുന്നത്. അതുകൊണ്ട് ഈ അധ്യായത്തിന് സാഖ്യയോഗം എന്നുള്ള പേരും വന്നിരിക്കുന്നു. കൂടാതെ 30 മുതൽ ഭഗവാൻ കർമ്മയോഗത്തെ കുറിച്ചും പറയുന്നുണ്ട്. കർമ്മം എന്ന് പറയുമ്പോൾ 3 വിധത്തിൽ കർമ്മത്തെ വേർതിരിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന കർമ്മം, നമ്മൾ പ്രവൃത്തി ചെയ്തിട്ട് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള കർമ്മത്തിനെ കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ അങ്ങനെ നമ്മൾ വിളിക്കുന്നു. അത് ഒരു തരത്തിലുള്ള കർമ്മം ചെയ്യലാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആ കർമ്മം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ സുഖമായിട്ടും ദുഃഖമായിട്ടും അനുഭവിക്കുന്നു. കാരണം കർമ്മം ചെയ്ത് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ആ കർമ്മത്തിന്റെ ഫലം നമ്മുടെ മേൽ ഈ ജന്മത്തിലോ പിന്നെ വരുന്ന ഏതെങ്കിലും ജന്മത്തിലോ സുഖമായിട്ടും ദുഃഖമായിട്ടും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അത് ഒരു വിധത്തിലുള്ള കർമ്മം ചെയ്യലാണ്. രണ്ടാമത്തേത് കുറച്ചുകൂടി ശ്രേഷ്ഠമാണ്. അതായത് നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുക. നിഷ്കാമൻ എന്ന് പറയുമ്പോൾ കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹമില്ലാതെ, നമ്മുടെ കടമ അല്ലെങ്കിൽ കർത്തവ്യമാണ് ഈ പ്രവർത്തികൾ ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു ഉത്തമമായിട്ടുള്ള ചിന്താഗതിയോടുകൂടി നമ്മൾ കർമ്മം ചെയ്യുക. അതിനെയാണ് നിഷ്കാമ കർമ്മയോഗം എന്ന് പറയുന്നത്. അത് രണ്ടാമത്തെ തരത്തിലുള്ള, അതുവഴി നമ്മുടെ കർമ്മഫലത്തെ നമ്മൾ ഉപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ കർമ്മഫലത്തെ സ്വീകരിക്കുന്നില്ല. അതുവഴി കർമ്മത്തിന്റെ ഫലം സുഖമോ ദുഃഖമോ എന്തോ ആകട്ടെ നമ്മളെ ബാധിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ജീവാത്മാക്കൾക്ക് നമ്മുടെ കർമ്മഫലം ഇല്ലാതാക്കിയിട്ട് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. അത് കാമ്യകർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. മൂന്നാമത്തെ വിധത്തിലുള്ള കർമ്മമാണ് നമ്മുടെ കർമ്മമെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവത് അർപ്പിതമായിട്ട് നമ്മൾ കർമ്മം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഭഗവാനാണ് നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദു. നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. നമ്മൾ നിത്യനിദാനയുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. എങ്കിലും അതെല്ലാം ഭഗവാനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, ഭഗവാനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കർമ്മമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരാൾ നോക്കുമ്പോൾ ഒരു ഭക്തൻ ദൈനംദിനമായിട്ട് നമ്മൾ ചെയ്യുന്ന, സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. അതാണ് ഭക്തിയോഗം. അപ്പോൾ അത് ഭക്തിയോഗവും കർമ്മത്തിന്റെ ഏറ്റവും ഉന്നതമായ ശ്രേഷ്ഠമായിട്ടുള്ള അവസ്ഥയുമാണ്. അപ്പോൾ ഈ കർമ്മത്തിന്റെ 3 വിവിധ തരത്തിലുള്ള ഈ കർമ്മങ്ങളെ കുറിച്ച് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നു. പിന്നീട് മൂന്നാമത് ഭക്തിയോഗം, ശുദ്ധമായിട്ടുള്ള ഭക്തിയോഗം. ഭഗവാനെ കൃഷ്ണാവബോധത്തിൽ, ഭഗവാന്റെ അവബോധത്തിൽ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് നേരിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. ഈ 3 യോഗത്തെയും കുറിച്ച് ഭഗവാൻ ഈ അധ്യായത്തിൽ ചുരുക്കത്തിൽ പറഞ്ഞു കൊടുക്കുന്ന അർജുനന്. അങ്ങനെ അർജുനന് ഒരു ഉണർവുണ്ടാകുവാൻ, അർജുനൻ യുദ്ധം ചെയ്യുന്നത് അർജുനന്റെ കടമയാണ്, ധർമ്മമാണ്. അതുകൊണ്ട് അതിനാൽ പാപം ഏൽക്കേണ്ടി വരുന്നില്ല എന്നിങ്ങനെ അർജുനന് ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പോൾ ഇന്നലെ 5 വിധത്തിൽ അല്ലെങ്കിൽ 5 കാരണങ്ങളാണ് അർജുനൻ ഭഗവാനോട് ഉണർത്തിച്ചത് യുദ്ധം ചെയ്യാതിരിക്കുവാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാണത്? ഒന്നാമത് അനുകമ്പ, അതായത്
ഹൃദയ ദൗർബല്യം അല്ലെങ്കിൽ വളരെ മൃദുവായിട്ടുള്ള മൃദുല ഹൃദയത്വം അല്ലെങ്കിൽ ആ കരുണ മൂലം തന്റെ ഈ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നവരെ എല്ലാവരും മരിക്കുവാൻ റെഡിയായിട്ടാണല്ലോ വന്നിരിക്കുന്നത് എന്നുള്ള ഒരു അനുകമ്പ, അവരോടെല്ലാമുള്ള ഒരു അനുകമ്പ അർജുനന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അവരെല്ലാം മരണപ്പെടുകയില്ലേ എന്നുള്ള ഒരു ചിന്ത. രണ്ടാമത്തേത്, ഇവരെല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ, തന്റെ വീട്ടുകാരും ബന്ധുക്കാരും എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ ഭൗതികമായിട്ടുള്ള സുഖസമ്പത്ത് തനിക്ക് തന്നെ മാത്രം അനുഭവിക്കാനായിട്ട് തനിക്ക് ആവശ്യമില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും തന്റെ എസ്പെഷ്യലി ഭീഷ്മ പിതാമഹനും കൂടി ഇല്ലാതെ തനിക്ക് ഈ സമ്പത്ത് അനുഭവിക്കേണ്ട എന്നുള്ള രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തേത്, ഇവരെല്ലാവരും ഗുരുതുല്യരായിട്ടുള്ള ഇവരെ വധിക്കുന്നത് പാപമല്ലേ, മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തേത്, കുലക്ഷയം. ഇവരുടെ എല്ലാവരും വധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ കുലത്തിന് നാഥനില്ലാതെയാകുന്നു. അങ്ങനെ ആ കുലത്തിന് ക്ഷയം സംഭവിക്കുന്നു. ആ കുലത്തിൽ അധർമ്മം വർദ്ധിച്ചു വരുന്നു. സ്ത്രീകളും കുട്ടികളും എല്ലാം അശരണരായി പോകുന്നു. അങ്ങനെയുള്ള ഒരു ചിന്ത നാലാമത്തേത് വന്നു. അഞ്ചാമത്തേത് അധ്യായത്തിൽ തനിക്ക് എന്താണ് എന്റെ കർത്തവ്യമായിട്ട് ഞാൻ ചെയ്യേണ്ടത് തീരുമാനമെടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് അർജുനൻ പറയുകയാണ്. അപ്പോൾ ഭഗവാൻ ഈ 4 അല്ലെങ്കിൽ ഈ 5 കാരണങ്ങൾക്കും ഭഗവാൻ ഈ അധ്യായത്തിൽ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഉത്തരം പറയുന്നു. നിനക്ക് ഈ അർജുനന്റെ ഈ കാരണങ്ങളെ എല്ലാം ഭഗവാൻ ഇല്ലാതെയാക്കുന്നു. ഭഗവാൻ അതിനെല്ലാത്തിനും ഉത്തരവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അധ്യായം വായിച്ചു തുടങ്ങാം. സഞ്ജയ ഉവാച തം തഥാ കൃപയാ വിഷ്ടമശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു, അതായത് തനിക്ക് ഇനി യുദ്ധം ചെയ്യാൻ സാധ്യമല്ല, നിരായുധനായിട്ട് ഈ തേരിൽ ഞാൻ അസ്ത്രങ്ങളെല്ലാം താഴെ വെച്ച് നിരായുധനായിട്ടിരിക്കുന്ന എന്നെ ധൃതരാഷ്ട്രരുടെ മക്കൾ വന്നിട്ട് എന്നെ വധിച്ചാലും വിരോധമില്ല, ഞാൻ ഇനി യുദ്ധം ചെയ്യുന്നില്ല എന്ന് കരുണാർദ്രനായിട്ട് അനുകമ്പപൂർവം അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ ഇരിക്കുന്ന ആ അർജുനനെ കണ്ടിട്ട്, വില്ലാളി വീരനാണ് അർജുനൻ, ഏത് യുദ്ധത്തിൽ ഇറങ്ങിയാലും ആർക്കും തോൽപ്പിക്കാൻ സാധിക്കാത്ത വില്ലാളി വീരനായിട്ടുള്ള ആ അർജുനൻ ഇപ്പോൾ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, എനിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുനീരോട് കൂടി നിൽക്കുന്നത് കണ്ടിട്ട് ഭഗവാൻ അർജുനനെ ഇവിടെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. അർജുനനെ കണ്ടിട്ട് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ അർജുനനെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, അർജുനൻ വളരെയധികം ഒരു വിഡ്ഢിത്തമാണ് കാണിക്കുന്നത്. കാരണം അർജുനന് ആധ്യാത്മിക ജ്ഞാനം ഇല്ല എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. അർജുനനും ആധ്യാത്മിക ജ്ഞാനമുണ്ട്. കാരണം അന്നത്തെ കാലത്ത് ഗുരുകുലത്തിൽ എല്ലാവരും ആത്മാവിനെയും ശരീരത്തെയും കുറിച്ചുള്ള ഒരു വ്യത്യാസം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അർജുനന് ആധ്യാത്മിക ജ്ഞാനം ഉണ്ടാകാം. പക്ഷെ ഇവിടെ വ്യാമോഹം കൊണ്ട് തന്റെ ബന്ധുമിത്രാദികളോടുള്ള മമതാബന്ധം മൂലം അർജുനന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ പ്രഭുപാദ പറയുന്നു, മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളെ അയാളുടെ ഉടുപ്പുകൾ മാത്രം രക്ഷിച്ചത് കൊണ്ട് അയാൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അയാൾ എന്തായാലും മരിച്ചു പോകും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വിഡ്ഢിത്തമല്ലേ? അതായത് നമ്മുടെ ഇവിടെ അർജുനൻ പറയുന്നത്, താൻ അമ്പെയ്ത് ഇവരെ വധിക്കുന്നത് കൊണ്ട് ഇവരെല്ലാവരും മരണപ്പെട്ടു പോകും, തനിക്ക് ഇവരെല്ലാവരും നഷ്ടമാകുമെന്ന്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുവാൻ പോകുന്നു, അർജുനൻ അമ്പെയ്ത് കൊല്ലുന്നത് അവരുടെ ശരീരത്തെ മാത്രമാണ്. അതാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. മുങ്ങിച്ചാകുമ്പോൾ, ഒരാൾ മുങ്ങിപ്പോകുമ്പോൾ, ഒരു വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോൾ അയാളുടെ ഉടുപ്പിനെ രക്ഷിക്കുന്നത് പോലെയാണ് നമ്മൾ ഒരാൾ മരിച്ചു പോകും എന്ന് പറഞ്ഞ്, അയാൾ ഇല്ലാതെയാകും എന്ന് പറഞ്ഞ് അർജുനൻ കരയുന്നത് എന്ന് പറയുന്നു. അതായത് ശരീരം മാത്രമേ മരിക്കുന്നുള്ളൂ, ജീവാത്മാവ്, ശരീരത്തിനുള്ളിലുള്ള ജീവാത്മാവിനൊന്നും സംഭവിക്കുന്നില്ല. അത് സാധാരണയായിട്ട് നമുക്ക് എല്ലാവർക്കും മരണം വരേണ്ടതാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരാൾ മരിക്കുന്നതിനെ കുറിച്ച്, യുദ്ധത്തിനെ കുറിച്ച് വിഷമിക്കുന്നത് എന്തിന് എന്നിവിടെ പ്രഭുപാദ പറയുന്നു. അതായത് മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളുടെ ഉടുപ്പിനോട് കാരുണ കാട്ടുന്നത് ബുദ്ധിശൂന്യതയാണ്. അർജുനൻ ഇപ്പോൾ അവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും ശരീരത്തെ കുറിച്ചാണ് വിലപിക്കുന്നത്. ശരീരത്തിനുള്ളിലുള്ള ജീവാത്മാവ് അനശ്വരനാണ്, അതിനൊന്നും സംഭവിക്കുന്നില്ല. എങ്കിലും അർജുനൻ ബുദ്ധിശൂന്യത മൂലം ഇവരെല്ലാവരും മരണപ്പെട്ടു പോകുമല്ലോ എന്ന് വിലപിക്കുന്നു.
അജ്ഞാനമാകുന്ന കടലിൽ വീണ ഒരു മനുഷ്യന്റെ ഭൗതിക ശരീരത്തെ രക്ഷിച്ചു എന്നതുകൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെടുന്നില്ല. കാരണം ശരീരം എന്തായാലും മരണപ്പെടാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ യുദ്ധം വേണ്ട എന്ന് വെച്ചിട്ട് ഭീഷ്മരും ദ്രോണരും എല്ലാവരും അനാദികാലമായിട്ട് ജീവനോടെ ഇരിക്കുമോ? ഇല്ല. അവരുടെ മരണസമയം അടുക്കുമ്പോൾ അവർ മരിച്ചു വീഴും. അപ്പോൾ യുദ്ധം വേണ്ട എന്ന് വെച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടാകുന്നത്? അപ്പോൾ അർജുനന്റെ ചിന്താഗതി ശരിയല്ല എന്ന് ഇവിടെ ഭഗവാൻ അർജുനനോട് അറിയിക്കാൻ പോകുകയാണ്. ഈ അധ്യായത്തിൽ പരമാധികാരിയായ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൗതിക ശരീരത്തെയും ആത്മാവിനെയും കുറിച്ച് നിഷ്കൃഷ്ടമായ പഠനം നടത്തി നമ്മെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്നു. കർമ്മഫലേച്ഛയില്ലാതെ തന്റെ മൂലസ്വരൂപ സങ്കല്പത്തിൽ വർത്തിക്കുമ്പോൾ മാത്രമേ ഈ ആത്മസാക്ഷാത്കാരം സാധ്യമാകൂ. അതായത് ജീവാത്മാവിന് തന്റെ മൂലസ്വരൂപത്തെ പ്രാപിക്കാൻ എങ്ങനെ സാധിക്കും? കാരണം ജീവാത്മാവ് അനശ്വരനാണ്, ഈ ശരീരത്തിനുള്ളിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു. ആ ജീവാത്മാവിനെ എങ്ങനെ രക്ഷിക്കുവാൻ സാധിക്കും? ആ ജീവാത്മാവിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത് എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് ആധ്യാത്മികമായ ഉപദേശങ്ങൾ അരുളി ചെയ്യാൻ തുടങ്ങുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച ഉദസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന. അപ്പോൾ ഭഗവാൻ അർജുനനെ ശാസിക്കുകയാണ്. ഇവിടെ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്താ എന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇവിടെ വ്യാസദേവൻ കൃഷ്ണനെ ശ്രീ ഭഗവാൻ ഉവാച, ആദ്യമായിട്ടാണ് വ്യാസദേവൻ അങ്ങനെ ഭഗവാൻ സംഭാഷണം ചെയ്യുന്നതിനെ കുറിച്ച് ഇവിടെ കുറിക്കുന്നത്. ശ്രീ ഭഗവാൻ ഉവാച എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് ഭഗവാന്റെ അനേകം നാമങ്ങളിൽ ഏതെങ്കിലും ഒരു നാമം ഉപയോഗിച്ചില്ല? എന്തുകൊണ്ട് കൃഷ്ണനെ ശ്രീ ഭഗവാൻ ഉവാച എന്ന് പറഞ്ഞിരിക്കുന്നു? കാരണം സാക്ഷാത് പരമദിവ്യോത്തമ പുരുഷനായ, 3 ലോകങ്ങൾക്കും അധിപതിയായ, എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ള ആ സാക്ഷാത് ഭഗവാനാണ് ഈ കൃഷ്ണനായിട്ട് മുന്നിൽ നിൽക്കുന്നത് എന്നാണ് വ്യാസദേവൻ പറയുന്നത്. സ്ക്രീൻ ഷെയർ ഇതാണ് സ്റ്റാർട്ടിംഗ് സ്ക്രീൻ ഷെയർ. ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു വിവരണം ഇവിടെ നിന്ന് നമുക്ക് ആരംഭിക്കാം. അല്ലാതെ ശ്ലോകം കൊടുത്തിട്ടില്ല ഇതിന്റെ. അപ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞാൽ, അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എങ്ങനെ ഭഗവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഷഡൈശ്വര്യ പൂർണ്ണനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതായത് വ്യാസദേവന്റെ അച്ഛനാണ് പരാശരമുനി. അദ്ദേഹവും ഏറ്റവും ഒരു വലിയ മുനിയായിരുന്നു, ഋഷിയായിരുന്നു. അദ്ദേഹം ഈ ഭഗവാൻ എന്നുള്ള വാക്കിന് നിർവചനം കൊടുത്തിട്ടുണ്ട്. അതായത് ഐശ്വര്യസ്യ സമഗ്രസ്യ വീരസ്യ യശസ ശ്രിയ ജ്ഞാന വൈരാഗ്യയോശൈവ സന്നംഭാഗ ഇതിം ഗണാഹ. അതായത് ഐശ്വര്യം, വീര്യം, യശസ്, സൗന്ദര്യം, പിന്നീട് യശസ്ശ്രീ, അജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങളും അനന്തമായ തോതിൽ ആരിലുണ്ടോ അദ്ദേഹത്തെയാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആരിലും ഈ ഗുണങ്ങളെല്ലാം അനന്തമായ തോതിൽ ഉണ്ടാകുകയില്ല. അനന്തം എന്നും തന്നെയല്ല, നശിക്കുന്ന ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം തന്നെ നശ്വരമാണ്, ഒന്നും ശാശ്വതമായിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരാളിൽ ഒരു നല്ല സൗന്ദര്യം കൊണ്ട് അയാൾ ഒരു മിസ് വേൾഡോ മിസ് യൂണിവേഴ്സോ എല്ലാമായി വളരെയധികം സൗന്ദര്യമുണ്ട്. പക്ഷെ എത്ര കാലത്തേക്കുണ്ടാകും അത്? അനന്തമായിട്ട് ആ സൗന്ദര്യം നിലനിൽക്കുമോ? ഇല്ല. അതുകൂടാതെ ഒരാളിൽ തന്നെ ഈ 6 ഗുണങ്ങളും കാണാൻ സാധിക്കുമോ? അതുമില്ല. അപ്പോൾ ഈ 6 ഗുണങ്ങളും പൂർണ്ണമായിട്ടും അനന്തമായ അളവിൽ ആരിലുണ്ടോ അദ്ദേഹമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഐശ്വര്യം, അനന്തമായ നിലയിലുള്ള സമ്പത്ത് ഭഗവാന്റേതാണ്. ഈ 3 ലോകങ്ങളും കൂടാതെ ആധ്യാത്മിക ലോകവും ഭൗതിക ലോകവും എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാനാണ്. കൂടാതെ നമ്മൾ ജീവാത്മാക്കളും ഭഗവാന്റേതാണ് എന്ന് പറയുന്നു, ഭഗവാൻ അംശമാണ് എന്ന്. അപ്പോൾ അനന്തമായ അളവിലുള്ള സമ്പത്ത് ഭഗവാനിൽ മാത്രമേ കാണുവാൻ സാധിക്കുന്നു. ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ, അതായത് ശക്തി, അനന്തമായ തോതിലുള്ള ശക്തി ഭഗവാനെ തോൽപ്പിക്കാനായിട്ട്, ഭഗവാൻ വിഷ്ണുവിനെ തോൽപ്പിക്കാനായിട്ട് ഇതുവരെയും ആർക്കും സാധിച്ചിട്ടില്ല. നമ്മൾ അനേകം പുരാണങ്ങളെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പുരാണത്തിലെല്ലാം ഇപ്പോൾ ഉദാഹരണമായിട്ട് നരസിംഹദേവൻ തന്നെ അന്നത്തെ കാലത്ത്, അതായത് സത്യയുഗത്തിലെ ഏറ്റവും ശക്തിമാനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു, അസുരനായിരുന്നു ഹിരണ്യകശിപു.
ആ ഹിരണ്യകശിപുവിന്റെ ശക്തിയുടെ ഒരു ശക്തിയെ കുറിച്ച് ഒരു കഥയുണ്ട്. അതായത് ഒരു തവണ രാവണൻ മഹാബലിയെ കാണാനായിട്ട് പാതാളത്തിലേക്ക് പോകുന്നു. കാരണം ആ സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നു, അസുരന്മാർ വിചാരിച്ചിരിക്കുന്നത് മഹാബലി അസുര ചക്രവർത്തിയായിരുന്നു. പക്ഷേ വാമന ദേവൻ വന്നിട്ട് മഹാബലിയെ പാതാളത്തിലേക്ക് അല്ലെങ്കിൽ സുതലത്തിലേക്ക് മാറ്റുന്നു, ഇവിടുത്തെ ചക്രവർത്തി പദം എടുത്തിട്ട്. അങ്ങനെയുള്ള മഹാബലിയുടെ കീർത്തി എല്ലാദിക്കിലും പരന്നിട്ടുണ്ട്. മഹാബലിയെ കാണാനായിട്ട് രാവണൻ ചെല്ലുന്നു. അപ്പോൾ രാവണൻ ചെല്ലുമ്പോൾ അവിടെ ഗേറ്റിൽ ഒരു വാമനൻ നിൽക്കുന്നുണ്ട്, ഒരു ചെറിയ കുട്ടി നിൽക്കുന്നു, അതായത് ഒരു സെക്യൂരിറ്റി ആയിട്ട്. അപ്പോൾ രാവണനോട് ആരാണ് എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടി അകത്തേക്ക് പോയിട്ട് മഹാബലിയോട് ചോദിച്ചിട്ട് തിരിച്ചു വന്ന് രാവണനെ അകത്തേക്ക് കയറ്റി. അപ്പോൾ മഹാബലിയും രാവണനും കുശല പ്രശ്നങ്ങളെല്ലാം ചെയ്തു. എന്നിട്ട് രാവണൻ പറഞ്ഞു, അങ്ങ് എന്തിനാണ് ഈ വിഷ്ണു ചതിയനാണ്, വിഷ്ണുവിനെ തോറ്റു കൊടുത്തുകൊണ്ട് അങ്ങ് എന്തിനാണ് ഇവിടെ സുതലത്തിൽ ഇരിക്കുന്നത്? അങ്ങ് തിരിച്ചേക്ക് വരൂ, ഞാനും കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് ചേർന്നിട്ട് യുദ്ധം ചെയ്ത് വിഷ്ണുവിനെ തോൽപ്പിച്ചിട്ട് അങ്ങയുടേതായിരുന്ന കൊട്ടാരങ്ങളും സ്വത്തുക്കളും എല്ലാം നമുക്ക് പിടിച്ചെടുക്കാം എന്നെല്ലാം രാവണൻ പറഞ്ഞു. അപ്പോൾ മഹാബലി ഒന്നും തന്നെ സംസാരിച്ചില്ല. അകത്തളത്തിലേക്ക് എല്ലാ ദിക്കുകളും നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് ആ കൊട്ടാരം മുഴുവൻ കാണിച്ചു കൊടുക്കാനായിട്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടെ പോകുമ്പോൾ ആ നടുത്തളത്തിൽ നടുവിലെ ഹാളിൽ ഒരു വലിയൊരു തളിക അവിടെ കിടക്കുന്നു. അത് കണ്ടപ്പോൾ രാവണൻ ചോദിച്ചു, ഇതെന്തിനാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്? ഇതൊരു തളിക, ഈ ഹാളല്ലേ, ഇതെല്ലാവരും ഇരിക്കുന്ന സ്ഥലം, ഹാൾ, ഇതിന്റെ ഭംഗി പോകുന്നു, ഇതെടുത്ത് അങ്ങേക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുവെക്കാമായിരുന്നല്ലേ, ഇതെന്തുകൊണ്ട് ഇവിടെ ഇട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ മഹാബലി പറഞ്ഞു, ഇതെടുത്ത് പൊക്കാനായിട്ട് ഇവിടെ ആർക്കും സാധിച്ചില്ല, എനിക്കും സാധിക്കുന്നില്ല, അങ്ങൊന്ന് പരിശ്രമിച്ചു നോക്കൂ, അങ്ങ് വളരെ വളരെ ശക്തിമാനല്ലേ, അങ്ങൊന്ന് പൊക്കി നോക്കൂ, അങ്ങേക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ നമുക്കിത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവണൻ വലിയ ശക്തിമാനാണ്, കൈലാസ പർവ്വതം എടുത്ത് അമ്മാനമാടിയ ആളാണ്. രാവണൻ പറഞ്ഞു, എനിക്കിതെല്ലാം നിസ്സാരം എന്ന് പറഞ്ഞുകൊണ്ട് രാവണൻ ആ തളിക പൊക്കുവാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ എന്ത് ചെയ്താൽ അതൊന്ന് അനക്കുവാൻ പോലും രാവണന് സാധിച്ചില്ല. അപ്പോൾ രാവണൻ ചോദിച്ചു, ഇതെന്താണ്? അപ്പോൾ മഹാബലി പറയുന്നു, എന്റെ മുത്തച്ഛനായിരുന്ന മഹാബലിയുടെ അച്ഛനാണ് വിരോചനൻ, വിരോചനന്റെ അച്ഛൻ പ്രഹ്ലാദൻ, പ്രഹ്ലാദന്റെ അച്ഛനാണ് ഹിരണ്യകശിപു. ആ ഹിരണ്യകശിപുവിന്റെ ഒരു കാതിലെ ഒരു കുണ്ടലമാണ് അവിടെ കിടക്കുന്നത്. അതായത് നരസിംഹ ഭഗവാൻ വന്നിട്ട് ഹിരണ്യകശിപുവിനെ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഹിരണ്യകശിപുവിന്റെ കാതിൽ നിന്ന് ഒരു കുണ്ടലം തെറിച്ച് ഇവിടെ സുതലത്തിൽ വന്ന് വീണു. അതാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ മഹാബലി ചോദിച്ചു, ഇത്രയും വലിയ ഒരു കുണ്ടലം കാതിൽ അണിയുന്ന എന്റെ മുത്തച്ഛന്റെ ശരീര ആകാരം എത്രമാത്രം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് നമുക്ക് ആലോചിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം അത്ര വലിയ ഒരു ഹോള് മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന, അത്രയും ശക്തിയുള്ള, വെയിറ്റുള്ള, ആർക്കും രാവണന് പോലും പൊക്കാൻ സാധിക്കാത്ത ആ ഒരു കുണ്ടലം, അത് അണിഞ്ഞിരിക്കുന്ന ഹിരണ്യകശിപു എത്രമാത്രം ഭീമാകാരനായിരിക്കണം. ആ ഹിരണ്യകശിപുവിനെ വെറും ഒരു ഈച്ചയെ പോലെ പിടിച്ച് തന്റെ മടിയിൽ കിടത്തി ആ നരസിംഹ ഭഗവാൻ വധിക്കുകയുണ്ടായി. അപ്പോൾ ആ നരസിംഹ ഭഗവാന്റെ കരുത്ത് എത്രമാത്രം ഉണ്ടായിരിക്കണമെന്ന് നമ്മൾ ആലോചിക്കണം. അതുപോലെ നമ്മൾ വിചാരിക്കണം, ആ അനന്തമായ അളവിലുള്ള ആ ഒരു ശക്തിയാണ് ഭഗവാനുള്ളത്. ഭഗവാനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. പിന്നീട് ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസ്, കീർത്തി, ഭഗവാന്റെ കീർത്തി എന്നുള്ളത് ഒരിക്കലും നശിക്കാത്തതാണ്. നമ്മളിപ്പോൾ മത്സ്യകൂർമ്മം, വരാഹ, നരസിംഹം, ഇങ്ങനെ ഭഗവാന്റെ 10 അവതാരങ്ങളെ കുറിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ സാധിക്കും. ആ ഭഗവാന്റെ ഇപ്പോഴും ആ കീർത്തികൾ ഒരിക്കലും നശിച്ചിട്ടില്ല. രാമരാജ്യം വരണമെന്ന് ഇപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ ലീലകളെ കുറിച്ച് നമ്മൾ ഇപ്പോഴും പാടി അതിനെക്കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഭഗവാന്റെ കീർത്തിക്ക് ഇതുവരെയും ഒരിക്കലും ആ ഒരു നാശം സംഭവിച്ചിട്ടില്ല. അങ്ങനെ അനന്തമായ അളവിൽ അനന്തമായ കാലത്തേക്ക് പകർന്നു പോകുന്നു ഭഗവാന്റെ കീർത്തി. പിന്നീട് സൗന്ദര്യം, ബ്രഹ്മദേവൻ പറഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ച്, കന്ദർപ്പകോടി കമനീയ വിശേഷ ശോഭം. 1000 കോടി കന്ദർപ്പന്മാർ, കന്ദർപ്പൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ, കോടി കാമദേവന്മാർ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എത്രമാത്രം സൗന്ദര്യം ഉണ്ടായിരിക്കുമോ? കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഏറ്റവും സൗന്ദര്യം കൂടിയ വ്യക്തിയാണ് കാമദേവൻ. അങ്ങനെയുള്ള
കോടി കാമദേവന്മാർ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എത്രമാത്രം സൗന്ദര്യം ഉണ്ടാകുമോ അത്രയും സൗന്ദര്യമാണ് ഭഗവാനുള്ളത് എന്ന് പറയുന്നു. പിന്നീട് ജ്ഞാനം, അജ്ഞാനത്തിന്റെ ഉറവിടമാണ് ഭഗവാൻ. അദ്ദേഹത്തിൽ നിന്നാണ് വേദങ്ങൾ തന്നെ ഉത്ഭവിച്ചിരിക്കുന്നത്. വൈരാഗ്യം, ഇത്രയും എല്ലാം ഉണ്ടായാലും ആ ഭഗവാൻ അർജുനന്റെ സാരഥിയാകാനായിട്ട് സമ്മതിച്ചു. കുറച്ചെങ്കിലും നമുക്ക് കുറച്ച് സമ്പത്തോ കുറച്ച് സൗന്ദര്യമോ ഉള്ളപ്പോൾ നമ്മൾ എത്രമാത്രം അഹങ്കരിക്കുന്നു. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും സഹായത്തിന് വിളിച്ചാൽ നമ്മൾ പോകില്ല. ഓ, ഞാൻ ഇങ്ങനെ ഒരാളാണ്, ഞാൻ എങ്ങനെയാ നിനക്ക് സഹായം ചെയ്യാൻ വരുന്നത് എന്നൊരു അഹങ്കാരം ഉണ്ടാകും. പക്ഷേ ഭഗവാൻ, അദ്ദേഹം ആ വൈരാഗ്യത്തിന്റെയും ഉറവിടമാണ് ഭഗവാൻ എന്ന് പറയുന്നു. ശ്രീരാമചന്ദ്രനെ പട്ടാഭിഷേകത്തിന് എല്ലാം തീരുമാനിച്ചിട്ട് തലേ ദിവസം രാത്രിയാണ് ശ്രീരാമചന്ദ്രനോട് തന്റെ അച്ഛൻ പറയുന്നത്, ദശരഥൻ പറയുന്നത്, നാളെ നീ 14 വർഷത്തേക്ക് കാട്ടിലേക്ക് പോകണം. ഭഗവാൻ ഒന്നും തന്നെ തിരിച്ചു പറഞ്ഞില്ല. ശരി അച്ഛ എന്ന് പറഞ്ഞ് സമ്മതിച്ചിരുന്നു, പോകുന്നു. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ആലോചിക്കാമോ, ഒരു നിസാരം ഒരു MLA വരെ തനിക്ക് പദവി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തുമാത്രം കോലാഹലം ചെയ്യുന്നു. പക്ഷേ ഭഗവാൻ ഈ വൈരാഗ്യത്തിന്റെയും ഉറവിടമാണ്. അനന്തമായ അളവിലുള്ള വൈരാഗ്യവും അദ്ദേഹത്തിലുണ്ട്. അപ്പോൾ ഈ 6 ഗുണങ്ങളും അനന്തമായ അളവിലുള്ള വ്യക്തിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അത് സാക്ഷാത് കൃഷ്ണനാണ്, അദ്ദേഹമാണ് ഭഗവാൻ എന്നിവിടെ പറയുന്നു. പരമ ദിവ്യോത്തമ പുരുഷനായ ഇവൻ വിഷ്ണു തത്വങ്ങൾക്കും ഉറവിടമായിട്ടുള്ളത് ഭഗവാനാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചാണ്, ഭഗവാനെ നമ്മൾ എങ്ങനെ സാക്ഷാത്കരിക്കാം? ഭാഗവതത്തിൽ പറയുന്നത്, വദന്തി തത്വവിദസ്തത്വം യജ്ഞാനം അദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദതേ. അതായത് ഭഗവാനെ നമുക്ക് 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. അവ്യക്തിഗതവാദികൾ ഭഗവാനെ ബ്രഹ്മൻ എന്നുള്ള തലത്തിലേക്ക് സാക്ഷാത്കരിക്കുന്നു. പിന്നീടും കുറച്ചുകൂടി ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്ന യോഗികൾ ഭഗവാനെ മനസ്സിൽ പരമാത്മാവായിട്ട്, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവായിട്ട് ഭഗവാനെ ധ്യാനിച്ച് സാക്ഷാത്കരിക്കുന്നു. പക്ഷെ ഭക്തിയോഗികൾ ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ നേരിട്ട് കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനെ സേവിക്കുന്ന ഭക്തന്മാർ ഭഗവാനെ കൃഷ്ണനായിക്കൊണ്ട് അറിഞ്ഞ് ആ കൃഷ്ണനെ നേരിട്ട് സേവിച്ച് ഭഗവാന്റെ ധാമം പോകുന്നു. അങ്ങനെ 3 വിധത്തിൽ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. അതിന് ഉദാഹരണമായിട്ട് ഇവിടെ പറയുന്നത് സൂര്യഗോളം, സൂര്യ ഉപരിതലം, സൂര്യപ്രകാശം എന്നിങ്ങനെ നമുക്ക് 3 വിധത്തിൽ ഭഗവാനെ സാക്ഷാത്കരിക്കാം എന്ന് പറയുന്നു. കാരണം സൂര്യന്റെ തന്നെ സൂര്യഗോളമുണ്ട്, സൂര്യ ഭഗവാൻ വസിക്കുന്ന ഒരു ഗോളമുണ്ട്, ഗ്രഹമുണ്ട്. അതുകൂടാതെ അതിന്റെ ഉപരിതലം, പ്രകാശമാനമായിട്ടുള്ള ഉപരിതലമുണ്ട്. അതുകൂടാതെ സൂര്യന്റെ പ്രകാശം നമുക്ക് ഇവിടെ ലഭിക്കുന്നു. അപ്പോൾ ബ്രഹ്മജ്യോതി അല്ലെങ്കിൽ ബ്രഹ്മനെ സാക്ഷാത്കരിക്കുന്നവർ ഭഗവാന്റെ തേജസ്സായിട്ടുള്ള ബ്രഹ്മജ്യോതിയിലേക്ക് പ്രവേശിക്കുന്നു. ഭഗവാനെ മനസ്സിൽ പരമാത്മാവായിട്ട് ധ്യാനിക്കുന്ന യോഗികൾ ആ സൂര്യ ഭഗവാന്റെ ഉപരിതലത്തിലേക്ക് അല്ലെങ്കിൽ സൂര്യഗോളത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അവർ വൈകുണ്ഠ ലോകത്തിലേക്ക് അവർക്ക് പോകുവാൻ സാധിക്കുന്നു. എന്നാൽ സാക്ഷാത് സൂര്യനെ ആരാധിക്കുന്നവർ എന്ത് സംഭവിക്കുന്നു? സൂര്യന്റെ ആ ഗ്രഹത്തിലേക്ക് പോയി സൂര്യനോടൊപ്പം അവർക്ക് വസിക്കുവാൻ സാധിക്കുന്നു. അതുപോലെ കൃഷ്ണനെ ആരാധിക്കുന്നവർക്ക് ഭഗവാൻ കൃഷ്ണന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശിച്ച് ഭഗവാനോടൊപ്പം വസിക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഭഗവാനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് ആ അധ്യായത്തിലേക്ക് കടക്കാം. അതായത് ഭഗവാൻ അർജുനനെ ശാസിക്കുകയാണ്. അതായത് കുതസ്ത്വ കശ്മലമിതം, ഇങ്ങനെ ഒരു മാലിന്യം മനസ്സിൽ വന്നുപെട്ടത് എങ്ങനെയെന്ന് പറയുന്നു. കാരണം യുദ്ധം തയ്യാറായി, യുദ്ധത്തിന് കാഹളമെല്ലാം ഊതിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്? അനാര്യനാണ് നീ. അതായത് അനാര്യൻ എന്ന് പറയുമ്പോൾ, ആര്യൻ എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? ആര്യനായിട്ടുള്ളവർ നമ്മുടെ ഭാരതത്തിലെ പൂർവികരെല്ലാവരെയും ആര്യന്മാർ എന്ന് വിളിച്ചിരുന്നു. കാരണം അവർ ദേഹബോധത്തിലല്ല ജീവാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ആ ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതിയെ പ്രാപിക്കുവാനായിട്ട് പ്രയത്നിച്ചു വന്നിരുന്നവരാണ് നമ്മുടെ മുൻകാലത്തുണ്ടായിരുന്ന ഭാരതീയര് എല്ലാവരും, ഋഷിമാരും എല്ലാവരും. അവർ അതിനുവേണ്ടി പ്രയത്നിച്ചിരുന്നു. ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് അവർക്ക് അറിയാമായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു ഭാരതത്തിൽ പിറന്ന നീ അനാര്യനായിട്ട് ആര്യനെ പോലെ പെരുമാറാതെ ദേഹബോധത്തിൽ ദേഹത്തിന്റെ ബന്ധുത്വത്തെ കുറിച്ചെല്ലാം സംസാരിച്ചുകൊണ്ട് നീ വിഷമിക്കുകയാണ് ചെയ്യുന്നത്. അത് അനാര്യമാണ് എന്നിവിടെ പറയുന്നു. അത് നമുക്ക് നിനക്ക് അകീർത്തിയിലേക്ക്, കാരണം എന്താണ് അകീർത്തി? അർജുനൻ ക്ഷത്രിയനാണ്, യുദ്ധം ചെയ്യാതെ മടങ്ങി പോകുകയാണെങ്കിൽ അത് അർജുനന് അകീർത്തി ഉണ്ടാക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്.
ഇനി നമുക്ക് ഇവിടെ കാണിക്കുന്ന ശ്ലോകത്തിലെ PPT-യിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇവിടെ 76 ശ്ലോകമുണ്ട്. നമുക്ക് 1 മണിക്കൂറിനുള്ളിൽ തീരുകയില്ല. അതുകൊണ്ട് ചുരുക്കത്തിലാണ് പറയുന്നത്. സെക്കൻഡ് ലെവലിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഈ അധ്യായത്തിന്റെ ചുരുക്കം എന്തായാലും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അർജുനനോട് ഭഗവാൻ ഉപദേശിച്ചിട്ടും അർജുനൻ പറയുന്നു, എങ്ങനെ ഞാൻ എന്റെ ഗുരുക്കന്മാരായ ഭീഷ്മരെയും ദ്രോണരെയും എല്ലാം ഞാൻ എങ്ങനെ വധിക്കും? അവരെ വധിച്ചിട്ട് എനിക്ക് കിട്ടുന്ന രാജ്യം അവരുടെ രക്തത്താൽ പങ്കിതമായിരിക്കുന്ന, രക്തം പൂണ്ട ഒരു രാജ്യമായിരിക്കും, അതെനിക്ക് വേണ്ട എന്ന് അർജുനൻ പറയുകയാണ്. അപ്പോൾ ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ട് അർജുനൻ പറയുന്നു, എനിക്ക് എന്താണ് തീരുമാനം എടുക്കേണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അർജുനൻ പറയുകയാണ്, കാർപ്പണ്യ ദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാഃ യശ്രേയഃ സ്യാത് നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. അർജുനൻ പറയുന്നു, കാർപ്പണ്യ ദോഷോ അപഹത സ്വഭാവഃ, അതായത് ശരീരബോധത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്ന് അർജുനന് മനസ്സിലായി. കാരണം തന്റെ ബന്ധുമിത്രാദികളെ വധിക്കുന്നതാണ് അർജുനന് വളരെ വിഷമമായിട്ടുള്ളത്. അത് ശരിയല്ല എന്ന് അർജുനൻ അറിയാം. ആത്മീയതയെ കുറിച്ച് അറിയുന്നവർക്ക് ഇത് തെറ്റായിട്ട് തോന്നാം. എങ്കിലും അർജുനൻ പറയുന്നു, കാർപ്പണ്യ ദോഷമാണ് എനിക്കുള്ളത്. കാർപ്പണ്യം എന്ന് പറഞ്ഞാൽ, കൃപണൻ എന്ന് പറഞ്ഞാൽ തന്റെ പ്രവൃത്തിക്ക് ഫലം ഇച്ഛിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നയാൾ, അതായത് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി അന്വേഷിക്കുന്ന ഒരാളെയാണ് കൃപണൻ എന്ന് വിളിക്കുന്നത്. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. അപ്പോൾ ഇവിടെ അർജുനനും തന്റെ ബന്ധുമിത്രാദികളെ കുറിച്ച് ആലോചിച്ചാണ് വിഷമിക്കുന്നത്. അതുകൊണ്ട് അർജുനൻ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു ദോഷം എന്നെ ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. എനിക്ക് എന്റെ കർത്തവ്യം എന്താണ് എന്ന് എനിക്ക് ആലോചിക്കാൻ സാധിക്കുന്നില്ല. അതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? യുദ്ധം മുന്നിൽ നിൽക്കുന്നു, എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നു, പക്ഷെ എനിക്ക് യുദ്ധം ചെയ്യാൻ തോന്നുന്നില്ല. അപ്പോൾ ഈ സമയത്ത് എനിക്ക് എന്താണ് എന്റെ കർത്തവ്യം? അതുകൊണ്ട് എനിക്ക് ശ്രേയസ്സായിട്ടുള്ളത് എനിക്ക് എന്താണ്? നിശ്ചിതം ബ്രൂഹി തന്മ, എനിക്ക് എന്ത് ശ്രേയസ്സായിട്ടുണ്ടോ, എന്റെ ഫ്യൂച്ചറിന് അല്ലെങ്കിൽ എന്റെ ജീവിതത്തിന് എന്താണ് ശ്രേയസ്കരമായിട്ടുള്ളത്, അത് എനിക്ക് പറഞ്ഞു തരണം എന്ന് അർജുനൻ പറയുകയാണ്. അതിനു വേണ്ടിയിട്ട് അർജുനൻ എന്ത് ചെയ്തു? ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം, ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, എനിക്ക് ഉപദേശം തന്നാലും. അർജുനൻ അങ്ങനെ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചു. അർജുനൻ ശിഷ്യനാകുന്നു. അങ്ങനെ അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ആ സമയത്ത് നമ്മളും എന്താണ് ചെയ്യേണ്ടത്? അർജുനനെ പോലെ തന്നെ ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, ആരും കൊളുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാണ് ജീവിത പ്രശ്നങ്ങൾ. ജീവിതത്തിൽ ആഗ്രഹിക്കാതെ തന്നെ വിഭ്രാന്തികൾ വന്നു പെടുന്നു. ലോകത്തിന്റെ സ്ഥിതി അങ്ങനെയാണ്. കാട്ടുതീ ആർക്കും ആവശ്യമില്ലെങ്കിലും അത് കത്തിപ്പടരുക തന്നെ ചെയ്യുന്നു. നമ്മൾ സംഭ്രാന്തരാകുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ജീവിതത്തിന്റെ അനേകം പ്രശ്നങ്ങൾ നമ്മളെ തേടി വരുന്നു. അതെല്ലാം ദേഹബോധത്തിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്തെല്ലാം നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ് എന്ന് നമുക്ക് അറിയുവാനായിട്ട് കഴിയുകയില്ല. നമുക്ക് സ്വയം അതിനെക്കുറിച്ച് തീരുമാനിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എങ്ങനെ അർജുനൻ ഒരു ഭഗവാനെ ഗുരുവാക്കിക്കൊണ്ട്, ഒരു ആധ്യാത്മിക ഗുരുവാക്കിക്കൊണ്ട് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ച് ഉപദേശിക്കുവാൻ അർജുനൻ അപേക്ഷിച്ചുവോ, അതുപോലെ നമ്മളും ഒരു ഉത്തമനായിട്ടുള്ള ഒരു ആചാര്യനെ കണ്ടുപിടിച്ചിട്ട്, ഭഗവത് ഭക്തനായിട്ടുള്ള ഒരു ആചാര്യനിൽ നിന്ന് നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കണം. അതിനുള്ള പോം വഴി മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള എല്ലാ കാര്യങ്ങളും, ഇതേപോലെയുള്ള അവസ്ഥകളെല്ലാം നമുക്കും വന്നു ചേരാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഇനി ഭഗവാൻ ഉപദേശങ്ങൾ ആരംഭിക്കുകയാണ്. 13ാമത്തെ അധ്യായം 11ാമത്തെ ശ്ലോകം മുതൽക്ക് ഭഗവാൻ ഉപദേശം ആരംഭിക്കുന്നു. 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ സാഖ്യയോഗം, അതായത് ജീവാത്മാവിനെയും നമ്മുടെ ശരീരത്തെയും കുറിച്ചുള്ള അപഗ്രഥിച്ചുള്ള ഒരു പഠനമാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ ശരീരത്തിനുള്ളിൽ ഒരു ജീവാത്മാവുണ്ട്. ശരീരം ഒരു പുറം ചട്ട മാത്രമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ചരാ
തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രന മുഹ്യതി. അതായത് ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല. അപ്പോൾ ആദ്യം അർജുനന് ഉണ്ടായ സംശയം അല്ലെങ്കിൽ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണം എന്തായിരുന്നു? ആ ഒരു അനുകമ്പ. ഇവിടെ വന്നിരിക്കുന്നവരെല്ലാവരും മരണപ്പെട്ടു പോകുമല്ലോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത് ശരീരമാണ് മരണപ്പെടുന്നത്. ശരീരസ്ഥനായ ആത്മാവ്, അതായത് ശരീരത്തിനുള്ളിൽ ഒരു ജീവചൈതന്യമുണ്ട്. ആ ചൈതന്യം എങ്ങനെയാണോ ശരീരം ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നീട് വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത്, ഇവിടെ കൊടുത്തിരിക്കുന്നു. ഒരു ശിശു ജനിക്കുന്നു, വളർന്ന് ബാല്യത്തിലേക്ക് കടക്കുന്നു, പിന്നീട് ഒരു കൗമാരപ്രായകനാകുന്നു, പിന്നീട് യൗവനത്തിലേക്ക് കടക്കുന്നു, പിന്നീട് വാർദ്ധക്യം പറവയ്ക്കുന്നു, ജരാനരകൾ ബാധിച്ച് പിന്നീട് ആ ശരീരം ക്ഷയിച്ചു പോകുന്നു. അപ്പോൾ ഈ ഓരോ സ്റ്റെപ്പിലും ശരീരം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്, ശരീരത്തിന് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിനെല്ലാം കാരണക്കാരനായിട്ടുള്ളത് ആരാണ്? അതിനുള്ളിലുള്ള ജീവാത്മാവ്. അപ്പോൾ ശരീരത്തിന് ഇങ്ങനെ പല വിധത്തിലുള്ള മാറ്റങ്ങൾ വരുന്നത് പോലെ ആ ശരീരം ക്ഷയിക്കുന്നതോടുകൂടി ജീവാത്മാവ് എന്ത് ചെയ്യുന്നു? ഇനിയൊരു പുതിയ ശരീരത്തിലേക്ക്, ഒരു ചെറുപ്പമായിട്ടുള്ള ശരീരത്തിലേക്ക് ആ ജീവാത്മാവ് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്നവർ എല്ലാവരും അവരുടെ ശരീരം മാത്രമേ മരിക്കുന്നുള്ളൂ, അതിനുള്ളിലുള്ള ജീവാത്മാവിന് മരണം സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നു. അതുകൊണ്ട് ആ ശരീരത്തോട് കരുണ കാണിക്കേണ്ടുന്ന ആവശ്യമില്ല. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഇവിടെ കൊടുത്തിരിക്കുന്നു, ശരീരം പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. എർത്ത്, വാട്ടർ, ഫയർ, എയർ, ഈഥർ. അതായത് ഭൂമി, രാപോ, നലോ, വായുവോ, ഖം, മനോ, ബുദ്ധി, രേവച. 5 പഞ്ചഭൂതങ്ങളായിട്ടുള്ള 5 വസ്തുക്കളും, അതുകൂടാതെ മനസ്സ്, അഹങ്കാരം, പിന്നീട് ബുദ്ധി, ഇവയെല്ലാം ചേർന്ന സൂക്ഷ്മ ശരീരവും ചേർന്നതാണ് ഈ ശരീരം. അല്ലാതെ ഈ ശരീരത്തിന് സ്ഥായിയായിട്ടുള്ള ഒരു അവബോധമില്ല. ശരീരത്തിനുള്ളിൽ എപ്പോൾ ജീവാത്മാവ് പ്രവേശിക്കുന്നുവോ അപ്പോൾ മാത്രമേ ശരീരത്തിന് ചൈതന്യം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ ശരീരത്തിനുള്ളിലുള്ള ജീവാത്മാവ് ശരീരം വിട്ടു പോകുമ്പോൾ ശരീരം പഴയതുപോലെ ജഡവസ്തുവാകുന്നു. അങ്ങനെയുള്ളപ്പോൾ ആ ശരീരത്തെ കുറിച്ച് ഓർത്ത് എന്തിനാണ് വിഷമിക്കുന്നത് എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ വീണ്ടും ആ ഒരു വെഹിക്കിളിൽ, നമ്മുടെ ശരീരം ഒരു വെഹിക്കിൾ മാത്രമായിട്ട് നമ്മൾ കരുതണം. ആ വെഹിക്കിളിനുള്ളിലുള്ള ഡ്രൈവറെയാണ് നമ്മൾ നോക്കേണ്ടത്. ഡ്രൈവറാണ് ശരീരത്തെ കൊണ്ടുപോകുന്ന, വെഹിക്കിളിനെ, ആ ഒരു വണ്ടിയെ കൊണ്ടുപോകുന്നത്. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. ആ ജീവാത്മാവ് ഉള്ളത് കൊണ്ടാണ് ശരീരം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ശരീരത്തിനല്ല, ആ ആത്മാവിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നിവിടെ പറയുന്നു. അതുപോലെ തന്നെ 84 ലക്ഷം തരത്തിലുള്ള ശരീരങ്ങളെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ആ ശരീരങ്ങളെല്ലാം ഇതുപോലെ തന്നെ ആ ഒരു വളർച്ച വന്ന് പിന്നീട് യൗവന യുക്തയിലേക്ക് അതിലേക്ക് പ്രവേശിക്കുന്നു, പിന്നെ വൃദ്ധാവസ്ഥയിലേക്ക് പോകുന്നു, പിന്നീട് അതെല്ലാം ഇല്ലാതാകുന്നു. ഇതെല്ലാം ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഈ കാര്യം ബാധകമാണ്. അങ്ങനെ ഉള്ളപ്പോൾ ആ ശരീരങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല എന്ന്. നമ്മൾ ജീവാത്മാവിനെ കുറിച്ച് ആലോചിക്കണം. ജീവാത്മാവിനെയാണ് നമ്മൾ പരിപോഷിപ്പിക്കേണ്ടത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? ദേഹബോധത്തിൽ മിഥ്യാ അവബോധത്താൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഈ ശരീരമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ശരീരത്തെ നമ്മൾ പോഷിപ്പിക്കുന്നു. ശരീരത്തിനുള്ളിലുള്ള ജീവാത്മാവിന് നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോഷണവും കൊടുക്കുന്നില്ല. എന്ത് പോഷണമാണ് ജീവാത്മാവിന് കൊടുക്കേണ്ടത്? അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു ഒരു കൂട്ടിനുള്ളിലുള്ള തത്ത. ആ തത്തയ്ക്ക് വേണ്ടുന്ന ആഹാരം കൊടുക്കാതെ ആ കൂടിനെ നമ്മൾ പരിപോഷിപ്പിച്ചു കൊണ്ടിരുന്നാലോ ആ തത്ത അവസാനം മരിച്ചു പോകും, അത്രമാത്രം. അതുപോലെ ഒരു കൂട്ടിനുള്ളിൽ അകപ്പെട്ടിരിക്കുകയാണ്, ഒരു ശരീരം എന്നുള്ള ഒരു കൂട്ടിനുള്ളിൽ അകപ്പെട്ടിരിക്കുകയാണ് നമ്മൾ ജീവാത്മാക്കൾ എല്ലാവരും. ആ ജീവാത്മാവിന് വേണ്ടത് എന്താണ്? അജ്ഞാനത്തെ നീക്കി അതിന്റെ സ്വരൂപത്തിലേക്ക് എത്തിക്കുക, ജ്ഞാനത്തിലേക്ക് ആ ജീവാത്മാവിനെ കൊണ്ടുവരിക, ആധ്യാത്മിക ജ്ഞാനം ആ ജീവാത്മാവിനെ പകർന്നു കൊടുക്കുക. അതിനെ ഈ ശരീരം സഹായിക്കും. മനുഷ്യ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യാവേണ്ടത് എന്താണ്? ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുക, ആ ജീവാത്മാവിനെ തന്റെ പഴയ സ്വരൂപത്തിലേക്ക്, ആ ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. അതായത് ഭഗവത് അംശമായ ആത്മാവാണ് താൻ എന്നുള്ള അറിവിലേക്ക് ആ ജീവാത്മാവിനെ കൊണ്ടുവരിക. അതുവഴി അതാണ് ജീവാത്മാവിന് കൊടുക്കേണ്ടുന്ന പോഷണം. അല്ലാതെ പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? ശരീരത്തെ പോഷിപ്പിച്ച് ആ ശരീരം വാർദ്ധക്യത്തിലേക്ക് വന്നാലും പല വിധത്തിലുള്ള മിനുക്കുപണികൾ ചെയ്ത് ആ ശരീരത്തെ പോഷിപ്പിച്ച് അവസാനം ഒരു ദിവസം അത് ഇല്ലാതാകുന്നു. എന്നാലും
ആ മരണസമയം വരെയും താൻ യൗവനയുക്തനായിട്ടിരിക്കണം എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ പല വിധത്തിൽ ശരീരത്തെ പോഷിപ്പിക്കുന്നു. പക്ഷേ ഉള്ളിൽ അകപ്പെട്ടിരിക്കുന്ന ആ ആത്മാവിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. ആത്മാവ് ബന്ധനത്തിലാണ്, അതിന്റെ സ്വരൂപത്തെ മറന്നിരിക്കുന്നു. അടുത്ത ജന്മത്തിലേക്ക് ശരീരമാണ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെങ്കിലും ആ പ്രവർത്തനങ്ങളെല്ലാം ബാധിക്കുന്നത് ആത്മാവിനെയാണ്. കാരണം അടുത്ത ഒരു ശരീരം ആ ജീവാത്മാവിന് എന്താണ് ലഭിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാ. മനുഷ്യനല്ല ഒരു മൃഗത്തിന്റെയോ പക്ഷിയുടെയോ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് പരിണാമം സിദ്ധിച്ച് പിന്നീട് മനുഷ്യനാകണമെങ്കിൽ അത്രയേറെ ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ശരീരത്തിനെക്കാട്ടിലും ഇമ്പോർട്ടൻസ് നമ്മുടെ ആ ആത്മാവിന് നമ്മൾ കൊടുക്കണം എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെ നമ്മൾ ബാല്യത്തിൽ ഒരു വെഹിക്കിൾ എടുക്കുന്നത് പോലെ നമ്മൾ വളർന്നു വരുന്തോറും നമ്മുടെ ശരീരം നമ്മുടെ ഉപയോഗത്തിനുള്ള വസ്തുക്കൾ മാറി മാറി വരുന്നത് പോലെ ജീവാത്മാവ് അല്ലെങ്കിൽ ശരീരം വളർന്നു വരുന്തോറും ആ ശരീരത്തിന് മാറ്റങ്ങൾ വരുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ ചെറുപ്പത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നമുക്ക് ഓർമ്മ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നാം എന്നുള്ള ആ വ്യക്തിക്ക് മാറ്റം വരുന്നില്ല, പക്ഷെ ശരീരം മാറി മാറി വരുന്നു. നമ്മൾ ബാല്യാവസ്ഥയിലായിരുന്നു, പിന്നീട് കുറച്ച് വലുതായി കൗമാരാവസ്ഥയിലേക്ക് വരുന്നു, പിന്നീട് യൗവനാവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് പിന്നീട് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ശരീരം മാറുന്നുണ്ട്. അതിനെ അറിയുന്നത് ആരാണ്? ആ ശരീരത്തിനുള്ളിലുള്ള ആ ദേഹി. അപ്പോൾ ആത്മാവില്ല എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. കാരണം ആ ആത്മാവ് എല്ലാം അറിയുന്നുണ്ട്. ശരീരത്തിന്റെ വളർച്ചയും ശരീരത്തിന്റെ വേദനയും എല്ലാം നമ്മൾ അറിയുന്നത് ആ അവബോധത്താലാണ്. ആ അവബോധം ആത്മാവിന്റെ ഒരു ലക്ഷണമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന വ്യക്തി ആ ഭഗവാനെ ആരാധിക്കുവാനായിട്ട് ശ്രമിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി ശരീരത്തെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുന്നു. മാത്രാസ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യാസ്താംസി ദീക്ഷസ്വ ഭാരത. ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അതായത് നമ്മൾ സുഖവും ദുഃഖവും എല്ലാം നമ്മൾ അറിയുന്നത് ശരീരത്തിലൂടെ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കണം. ആത്മാവിന് ഇതിലൊന്നിലും പങ്കില്ല. അതായത് ആത്മാവ് ദേഹബോധത്തിലായതുകൊണ്ടാണ്, ഞാൻ ഈ ദേഹമാണ് എന്നുള്ള അവബോധത്തിലായതുകൊണ്ടാണ് നമ്മൾ ഈ വേദനകളെല്ലാം നമ്മൾ അനുഭവിക്കുന്നു എന്നറിയുന്നത്. വാസ്തവത്തിൽ അതെല്ലാം ഇന്ദ്രിയങ്ങളുടെ അനുഭൂതി മാത്രമാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ എങ്ങനെയാണോ മഞ്ഞുകാലം വരുമ്പോൾ നമുക്ക് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്, ചൂട് കാലം വരുമ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടുന്നു. അപ്പോൾ മഞ്ഞുകാലത്ത് അല്ലെങ്കിൽ മഴക്കാലത്ത് നമ്മൾ കുറച്ച് തണുപ്പ് കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ അടുപ്പിന്റെ അടുത്തോ അല്ലെങ്കിൽ വിറക് കൂട്ടിയിട്ട് തീ കത്തിച്ചിട്ടോ നമ്മൾ തീ കായും. പക്ഷേ അതേ തീ ചൂടുകാലത്ത് നമുക്ക് അസഹ്യമായിട്ട് തോന്നും. കാരണം അപ്പോൾ ക്ലൈമറ്റ് മാറുന്നു. അപ്പോൾ ഇതെല്ലാം ബാധിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കാണ്, നമ്മുടെ ശരീരത്തിനാണ് ഇതെല്ലാം ബാധിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ആ സുഖവും ദുഃഖവും എല്ലാം നമ്മൾ സഹിക്കാൻ പഠിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമ്മൾ ഇപ്പോൾ ചൂട് കാലത്ത് നമ്മൾ അമ്മമാർ അടുക്കളയിൽ പണിയെടുക്കാതിരിക്കുന്നില്ല, അതെല്ലാം സഹിച്ചുകൊണ്ട് നമ്മൾ പണിയെടുക്കുന്നു. അതുപോലെ തന്നെ ഇതെല്ലാം വന്നു പോയിക്കൊണ്ടിരിക്കും. എല്ലാം നശ്വരങ്ങളാണ്, ക്ഷണികങ്ങളാണ്. ചിലപ്പോൾ നമുക്ക് സുഖമായിരിക്കും, ചിലപ്പോൾ ദുഃഖമായിരിക്കും. അതെല്ലാം ശരീര സംബന്ധിയാണ്. അതിനെയെല്ലാം സഹിക്കാൻ നമ്മൾ പഠിക്കണം. കാരണം അതൊന്നും തന്നെ നമ്മൾ ജീവാത്മാക്കളെ ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതെല്ലാം വന്നു പോയിക്കൊണ്ടിരിക്കും. സുഖവും ദുഃഖവും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം എന്ന് പറയുന്നു. അപ്പോൾ അത് ശരീരത്തെ കുറിച്ച് പറഞ്ഞു. ഇനി ആത്മാവിനെ കുറിച്ച് പറയുകയാണ്. ന ജായതേ മ്രിയതേ വാ കഥാ ഛിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യഃ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ജീവാത്മാവ് ശാശ്വതനാണ്. എങ്ങനെയാണോ ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹം, അതുപോലെ തന്നെ ഭഗവത് അംശമായ നമ്മൾ ജീവാത്മാക്കളും സച്ചിദാനന്ദ വിഗ്രഹമാണ്. അനശ്വരരാണ്, ആധ്യാത്മികരാണ്, അതീന്ദ്രിയരാണ്. ആ ജീവാത്മാവ് ജനിക്കുന്നില്ല, നമ്മുടെ ശരീരമാണ് ജനിക്കുന്നത്. ശരീരം ജനിക്കുന്നു, വളരുന്നു, യൗവനാവസ്ഥയിലാകുന്നു, വാർദ്ധക്യത്തിലെത്തുന്നു, ക്ഷയിക്കുന്നു. പക്ഷെ ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ ഉള്ളത് കൊണ്ടാണ് ഈ ശരീരത്തിന് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത്.
ജീവാത്മാവ് ഉപേക്ഷിച്ചു കഴിഞ്ഞതോടുകൂടി ശരീരം മൃതപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ള ജീവാത്മാവിന് ജനന മരണങ്ങൾ ഉണ്ടാകുന്നില്ല. അജനാണ്, ഒരിക്കലും ജനിക്കാത്തവനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. കൂടാതെ ഭഗവാനെ പോലെ തന്നെ ആദിപുമാനുമാണ് ജീവാത്മാക്കൾ. അനാദികാലമായിട്ട് ജീവാത്മാക്കൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവിനൊന്നും തന്നെ സംഭവിക്കുന്നില്ല. ജീവാത്മാവ് പുതിയൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ജീവാത്മാവിന്റെ വലിപ്പം എത്രയാണ്? അത് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. 17ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്, ഒരു മുടിനാരിഴയുടെ നമ്മുടെ തലമുടിയുടെ എടുക്കുക. ആ തലമുടിയിഴയുടെ തുമ്പിനെ നമ്മൾ 10,000 കഷ്ണമായിട്ട് കണ്ടിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു കഷ്ണത്തിന് എത്ര വലിപ്പമുണ്ടോ അത്ര മാത്രമേ ജീവാത്മാവിന് വലിപ്പമുള്ളൂ എന്ന് ചേതാശരദ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നു. ബാലാഗ്രശത ഭാഗസ്യ ശതതാ കൽപ്പിതസ്യ ച ഭാഗോ ജീവഃ സ വിജ്ഞേയഃ സചാനന്ദ്യായ കൽപ്പതേ. തലനാരിന്റെ അറ്റം 10,000 വിഭജിച്ചാൽ എത്ര വലിപ്പം വരുമോ അത്ര മാത്രമാണ് ജീവാത്മാവിന്റെ വലിപ്പം. അങ്ങനെയുള്ള പക്ഷെ ജീവാത്മാവിന് അനന്തമായിട്ടുള്ള ശക്തിയുണ്ട്. എങ്ങനെയാണ് ഭഗവാൻ അനന്തമായിട്ടുള്ള ശക്തിയുള്ളത്? അതിന്റെ ഒരു തീയിന്റെ ഒരു തീപ്പൊരി, ഒരു സ്പാർക്ക്, അതായത് ഭഗവാന്റെ ഒരു സ്പാർക്ക് മാത്രമാണ് നമ്മൾ. എങ്കിലും ആ ഭഗവാന്റെ ഗുണങ്ങൾ നമ്മിലും ആ ഒരു സ്പാർക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ജീവാത്മാവിന് നമ്മൾ ഒരു മനുഷ്യന്റെ ശരീരം പോലെ തന്നെ, എത്ര ചെറിയ ഒരു ഉറുമ്പിന്റെ ശരീരത്തിലും ഒരു ഏറ്റവും വലിയ ദേഹമായിട്ടുള്ള ഒരു ആനയുടെ ശരീരത്തിലും ആ ഒരു ജീവാത്മാവ് പ്രവേശിക്കുമ്പോൾ അതിന്റെ ആ ഒരു ശക്തി കൊണ്ട്, ചൈതന്യം കൊണ്ട് ആ ശരീരത്തെ മുഴുവൻ ഊർജ്ജസ്വലമാക്കുവാനും തേജസ്സുറ്റതാക്കാനും പ്രവർത്തിപ്പിക്കാനും ആ ജീവാത്മാവിന് സാധിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ജീവാത്മാവ് ആത്മീയനായതുകൊണ്ട്, ഭഗവത് അംശമായതുകൊണ്ട് ആ ജീവാത്മാവിന് അത്രയേറെ ചൈതന്യമുണ്ട്, അത്രയേറെ ഊർജമുണ്ട്, അത്രയേറെ ശക്തിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ്. പക്ഷേ എങ്കിലും ആ ജീവാത്മാവ് ദേഹബോധത്തിൽ, താൻ ഈ ദേഹമാണ്, ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോൾ ദേഹബോധത്തിലായി പോകുന്നു. അതുകൊണ്ടാണ് തന്റെ ശക്തിയെക്കുറിച്ച് ഓർമ്മ വരാതെ അജ്ഞാനത്താൽ ആ ജീവാത്മാവ് ബന്ധനത്തിലാക്കപ്പെടുന്നത്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. ഇനി എങ്ങനെയാണ് ജീവാത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരം സ്വീകരിക്കുന്നത് എന്നിവിടെ പറയുന്നു. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അതായത് നമ്മൾ ആ ശരീരം ക്ഷയിച്ചു കഴിയുമ്പോൾ, അതായത് ശരീരം ജരാവ്യാധികളെല്ലാം വന്നിട്ട് പിന്നീട് അതിനെ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോൾ ആ ജീവാത്മാവ് ആ ശരീരം ഉപേക്ഷിച്ച് പുതിയത് സ്വീകരിക്കുന്നു. അപ്പോൾ നമ്മൾ കാറിനെ തന്നെ എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. ഒരു കാറ് നമ്മൾ ചെറുപ്പം തൊട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്, പക്ഷെ അത് ഇനി ഓടിക്കാൻ പറ്റില്ല, അത്രയേറെ പഴയതായി എന്ന് വരുമ്പോൾ നമ്മൾ ആ കാർ ഉപേക്ഷിച്ചിട്ട് പുതിയതൊന്ന് സ്വീകരിക്കും. അതേപോലെ ഡ്രസ്സ്, പഴകിയ ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മൾ പുതിയത് സ്വീകരിക്കുന്നത് പോലെ ജീവാത്മാവ് തനിക്ക് ഉപയോഗിക്കാൻ, തന്റെ ആഗ്രഹങ്ങളെ നിവർത്തിക്കാൻ, തന്റെ കർമ്മം ചെയ്യാനായിട്ട് സാധിക്കാതെ വരുമ്പോൾ, ആ ശരീരം കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വരുമ്പോൾ ജീവാത്മാവ് ആ ശരീരം ഉപേക്ഷിച്ച് പുതിയ ഒരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ആ പുതിയ ശരീരത്തിലൂടെ വീണ്ടും ജീവാത്മാവ് തന്റെ ആഗ്രഹം നിവൃത്തി വരുത്തിയിട്ട് പുതിയ പുതിയ കർമ്മങ്ങൾ ചെയ്തിട്ട് പുതിയ പുതിയ കർമ്മ ഫലങ്ങളും ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ നൈനം ക്ലേദയന്ത്യാപോ നശോഷയതി മാരുതഃ. അങ്ങനെയുള്ള ജീവാത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. കാരണം എന്താണ്? ജീവാത്മാവിന്റെ വലിപ്പം നമ്മളിപ്പോൾ പറഞ്ഞു. ഒരു അണു മാത്രം, ഒരു സ്പാർക്ക് മാത്രമാണ് ജീവാത്മാവ്. ആ ജീവാത്മാവിനെ ആയുധങ്ങൾക്ക് കണ്ടിക്കാൻ തക്കവണ്ണമില്ല വലിപ്പം. കൂടാതെ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ ഒന്നും സാധ്യമല്ല. കാരണം ഈ വസ്തുക്കളെല്ലാം ഭൗതികമാണ്. ജീവാത്മാവാണെങ്കിലോ സ്വയം ആധ്യാത്മികനാണ്. ആ ആധ്യാത്മികനായ ജീവാത്മാവിന് ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു നാശവും വരുന്നില്ല. കൂടാതെ അതീന്ദ്രിയനായതുകൊണ്ട് ജീവാത്മാവിന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. ജാതസ്യ ഹി ധ്രുവോ മൃത്യോ ധ്രുവം ജന്മമൃതസ്യ ച
തസ്മാദപരിഹാര്യർത്ഥേ നത്വം ശോചിതമർഹതി. ഇതൊന്നുമല്ലെങ്കിലും ജനിച്ച ഒരാൾക്ക് മരണം നിശ്ചയമാണ്, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഇതെല്ലാം ആത്മാവിനെയും ശരീരത്തെയും എല്ലാം വിശകലനം ചെയ്താലും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭഗവാൻ പറയുന്നു, ജനിച്ച ഒരാൾക്ക് എന്തായാലും മരണം നിശ്ചയമാണ്. അപ്പോൾ ഇവിടെ ഭീഷ്മരാകട്ടെ, ദ്രോണരാകട്ടെ, ആരാകട്ടെ, അവർ ഈ യുദ്ധത്തിൽ മരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും അവർ മരിക്കും. അപ്പോൾ അവരുടെ ശരീരം ഇല്ലാതാകും. അപ്പോൾ അതുകൊണ്ട് നിന്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ പറയുന്നു. ദേഹി നിത്യം അവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ശോചിതും അർഹസി. ദേഹി, ദേഹി എന്ന് പറഞ്ഞാൽ ദേഹത്തിനുള്ളിൽ വസിക്കുന്ന ആ ജീവാത്മാവ് അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. എല്ലാ ശരീരത്തിന്റെ ഉള്ളിലും വസിക്കുന്ന ജീവാത്മാവിനെ ആർക്കും വധിക്കാൻ സാധ്യമല്ല. ശരീരം മാത്രമേ കൊല്ലപ്പെടുന്നുള്ളൂ. പക്ഷെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഭഗവാൻ ഹിംസയ്ക്ക് കൂട്ടുനിൽക്കുകയല്ല. അപ്പോൾ എല്ലാവരും അതിനൊരു കുറ്റപ്പെടുത്തുന്നുണ്ട് ഭഗവാനെ. ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചിട്ട് അർജുനനെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചു, ഹിംസയ്ക്ക് കൂട്ടുനിന്നു എന്ന് പറയുന്നു. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ ധർമ്മയുദ്ധമാണ് നടത്തുന്നത്. അർജുനൻ ചെയ്യാൻ പോകുന്നത് ധർമ്മയുദ്ധമാണ്. ക്ഷത്രിയന്മാർക്ക് വിധിച്ചിട്ടുള്ളതാണ് ധർമ്മയുദ്ധം. കാരണം ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ തനിക്ക് അർഹതപ്പെട്ട പകുതി രാജ്യം നേടാൻ വേണ്ടിയിട്ടാണ് പാണ്ഡവന്മാർ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അർജുനന്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യുന്നത്, അതുകൊണ്ട് നീ യുദ്ധം ചെയ്യണം എന്ന് ഭഗവാൻ പറയുകയാണ്. അതായത് നമ്മൾ ഓരോരുത്തരുടെയും കർത്തവ്യം നമ്മൾ അനുഷ്ഠിക്കണം എന്നാണ് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത് കൊണ്ട് പറയുന്നത്, അല്ലാതെ ഹിംസയ്ക്ക് കൂട്ടുനിൽക്കുന്നതല്ല. അപ്പോൾ ഭഗവാന്റെ ഈ ഒരു ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ ആരും ഹിംസയ്ക്ക് കൂട്ടുനിൽക്കരുത്. നമ്മൾ ഇവിടെ അനിവാര്യമായതുകൊണ്ടാണ് യുദ്ധത്തിനെ ഭഗവാൻ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആത്മാവിന് ശാശ്വതത്വം ഉണ്ടെന്നിരിക്കലും ഹിംസ ആശാസ്യമല്ല എന്ന് പറയുന്നു പ്രഭുപാദ. എങ്കിലും ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ അതിനെ അപലപിക്കാനും പാടില്ല. ദൈവഹിതം അനുസരിച്ച് ആ ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ തന്നിഷ്ടമായിട്ട് നമ്മൾ ആരെയും ഹിംസിക്കുകയോ, കാരണം ഒരു ശരീരത്തിന്റെ ഉള്ളിൽ ആത്മാവുണ്ടല്ലോ, ആത്മാവിന് മരണമില്ല, അതുകൊണ്ട് ശരീരത്തെ കൊന്നു കഴിഞ്ഞാൽ എന്താണ്? അങ്ങനെയുള്ള ഹിംസ നമ്മൾ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു യുദ്ധത്തിന്റെ ആവശ്യകത വരുമ്പോൾ, ധർമ്മയുദ്ധം വരുമ്പോൾ അതിനെ നമ്മൾ വെറുക്കാനും പാടില്ല എന്നിവിടെ ഭഗവാൻ പറയുന്നു. ഇനി ഭഗവാൻ പറയുന്നത് കർമ്മത്തെ കുറിച്ചാണ്. ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ കർമ്മം എങ്ങനെ ചെയ്യണം. അർജുനന്റെ അടുത്ത ചോദ്യമായിരുന്നു പാപം, രണ്ടാമത്തെ കാരണമായിരുന്നു താൻ ഈ ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, തന്റെ ബന്ധുമിത്രാദികളില്ലാതെ ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ പറയുകയാണ് ഇവിടെ, ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. അതായത് ക്ഷത്രിയന്മാർക്ക് ഒരു അനുഗ്രഹമുണ്ട്. അതായത് അവർ യുദ്ധം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് ക്ഷത്രിയന്മാർ. അപ്പോൾ യുദ്ധക്കളത്തിൽ അവർ മരിച്ചു വീഴുകയാണെങ്കിൽ അവർക്ക് പുണ്യകർമ്മങ്ങളൊന്നും ചെയ്യാതെ തന്നെ അവർക്ക് നേരെ സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്നു. അങ്ങനെ സ്വർഗത്തിൽ പോയിട്ട് സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അഥവാ യുദ്ധത്തിൽ അവർ ജയിക്കുകയാണെങ്കിലോ അവർ ജയിച്ച ആ രാജ്യത്തെ അവർക്ക് ഭരിക്കുവാൻ സാധിക്കും. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നീ സ്വന്തമായിട്ട് ഇവരെയെല്ലാം വധിച്ചിട്ട് ഞാൻ ഈ ഭൂമി സ്വന്തമാക്കിയിട്ട് ഞാനത് സുഖങ്ങൾ ഞാൻ അനുഭവിക്കേണ്ട ആവശ്യമില്ല എന്ന് അർജുനൻ പറഞ്ഞു. പക്ഷെ ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു, നീ ക്ഷത്രിയനാണ്, ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധക്കളത്തിൽ നീ മരിച്ചു വീണു കഴിഞ്ഞാൽ നിനക്ക് സ്വർഗം പോകിയിട്ട് സ്വർഗത്തിലെ സുഖസൗകര്യങ്ങൾ അനുഭവിക്കാം. അല്ല എന്നുണ്ടെങ്കിലോ ഇവിടെ രാജ്യം ഭരിക്കാൻ നിനക്ക് സാധിക്കും. അതെല്ലാം നിനക്ക് അർഹതപ്പെട്ടതാണ്, നീയായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് തന്റെ കർത്തവ്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ ഈ കാര്യം കാമ്യകർമ്മമാണ്, അതായത് ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുക. അതിനെയാണ് ഈ ശ്ലോകത്തെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫലേച്ഛയോടുകൂടിയുള്ള കർമ്മം, കാമ്യകർമ്മം. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ ഫലേച്ഛയില്ലാതെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറയുകയാണ്.
സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. അപ്പോൾ മൂന്നാമതായിട്ട് അർജുനൻ പറഞ്ഞത് ഇവരെയെല്ലാം വധിക്കുകയാണെങ്കിൽ പാപം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, പാപം എങ്ങനെ അനുഭവിക്കാതിരിക്കണം? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അതായത് നിഷ്കാമനായിട്ട് ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യാനായിട്ട് ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. അതായത് യുദ്ധം ചെയ്യുക എന്നുള്ളത് അർജുനന്റെ കർത്തവ്യമാണ്, കർമ്മമാണ്. അപ്പോൾ ആ യുദ്ധത്തിൽ ജയമാണോ പരാജയമാണോ ഒന്നും നോൽക്കാതെ നിന്റെ കർത്തവ്യമായിട്ട് നീ കർമ്മം ചെയ്യൂ, യുദ്ധം ചെയ്യൂ. അങ്ങനെയാണെങ്കിൽ അതിന്റെ പാപം നിനക്ക് ഏൽക്കേണ്ടി വരില്ല. അപ്പോൾ നമ്മളോടും കൂടിയുള്ള ഉപദേശമാണത്. നമ്മൾ ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള സ്വധർമ്മം, കർത്തവ്യങ്ങൾ നമ്മൾ കർത്തവ്യമായിട്ട് കടമയായിട്ട് ചെയ്യുക. അതിന്റെ ഫലം എന്തായിരിക്കും, ലാഭമാണോ നഷ്ടമാണോ എന്നൊന്നും നോൽക്കാതെ നമ്മൾ കർമ്മം ചെയ്യുക. അതുവഴി ആ കർമ്മത്തിന്റെ ഫലം നമ്മളെ ബാധിക്കുകയില്ല. ഇല്ലെങ്കിലോ കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ട് എനിക്ക് അധികം പ്രോഫിറ്റ് വേണം, എനിക്ക് അധികം ലാഭം ഉണ്ടാകണം, ഞാൻ ഈ ഉദ്യമത്തിൽ ജയിക്കണം, അങ്ങനെയുള്ള വാശിയോടുകൂടി ആ ഉദ്യമത്തിൽ ജയിച്ച് എനിക്ക് അതിന്റെ ഫലം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, അതാണ് മനസ്സിലുണ്ടാകുന്ന ആഗ്രഹം, ആ ആഗ്രഹത്താൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പറയുന്നു. ഇനി അടുത്തത് നിഷ്കാമനായിട്ട് കർമ്മം പറഞ്ഞു, കാമ്യകർമ്മത്തെ കുറിച്ച് പറഞ്ഞു. ഇനി കർമ്മം ബുദ്ധി യോഗത്താൽ, അതായത് ഭഗവത് അർപ്പിതമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഭഗവാൻ പറയും. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അങ്ങനെയുള്ള കർമ്മം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അതായത് ഭഗവതർപ്പിതമായിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ബുദ്ധി ഭഗവാന്റെ സേവയ്ക്കായിക്കൊണ്ട് നമ്മൾ വിനിയോഗിക്കുമ്പോൾ, ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കണം എന്നുള്ള ചിന്തയിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അത് നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുക മാത്രമല്ല ചെയ്യുന്നത്, പിന്നെയോ ആ ഭാവിയിൽ നമ്മുടെ ആ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നു. അതായത് നമ്മുടെ ഭയത്തെ, നമുക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭയം എന്താണ്? മരണഭയമാണ് നമുക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്. അതായത് അടുത്തത് നമുക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇവിടെ പറയുന്നത്, ഭഗവാൻ പറയുന്നത് മഹാഭയങ്ങളിൽ നിന്ന് പോലും നമുക്ക് രക്ഷ നൽകുന്നു ഇങ്ങനെയുള്ള പ്രവൃത്തികൾ. അതായത് ഭഗവതർപ്പിതമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ അനാദികാലമായിട്ട് നമ്മൾ ചെയ്യുന്ന പാപകർമ്മങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം ലഭിക്കുകയാണ്. ആ പാപകർമ്മങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ക്ലേശങ്ങളും ദുരിതങ്ങളും ജരാവ്യാധികളെല്ലാമായിട്ട് വരുന്നത്. അപ്പോൾ ഭഗവതർപ്പിതമായിട്ട് ഭഗവാന്റെ സേവയ്ക്കായിക്കൊണ്ട് നമ്മൾ കർത്തവ്യങ്ങൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ പാപകർമ്മത്തിന്റെ ഫലം എല്ലാം ഇല്ലാതാകുന്നു. നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല, അതുവഴി നമ്മുടെ ആ കർമ്മഫലം നമ്മളെ ബാധിക്കുന്നില്ല. പക്ഷെ ഭഗവതർപ്പിതമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ അനാദികാലമായിട്ട് നമുക്ക് കൂട്ടി നമ്മൾ വെച്ചിട്ടുള്ള പാപകർമ്മത്തിന്റെ ഫലമെല്ലാം ഇല്ലാതാകുന്നു. അതുവഴി അടുത്ത ജന്മമായാലും ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം നമുക്ക് ലഭിക്കുന്നു. മരണഭയത്തെ ഇല്ലാതാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള കർമ്മത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള വഴി എന്ന് ഇവിടെ പറയുകയാണ്. അപ്പോൾ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ അർജുനൻ ഇവരെയെല്ലാം വധിക്കുന്നത് തനിക്ക് നരകത്തിൽ പോകേണ്ടി വരുമല്ലോ എന്നെല്ലാം അർജുനൻ വിചാരിച്ചു. പക്ഷെ ഭഗവാൻ പറയുന്നു, എന്നെ സന്തോഷിപ്പിക്കാനായിട്ട് ഭഗവാനാണ് പറയുന്നത് യുദ്ധം ചെയ്യാൻ. ശരി, എനിക്ക് യുദ്ധം ചെയ്യാൻ ആഗ്രഹമില്ല, ഇവരെയൊന്നും വധിക്കാൻ ആഗ്രഹമില്ല, എങ്കിലും ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് ഭഗവാൻ എന്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ പറയുന്നു? അധർമ്മികളെ എല്ലാം ഇല്ലാതാക്കിയിട്ട് ധർമ്മം പുനഃസ്ഥാപിക്കേണ്ടത് ഭഗവാന്റെ കർത്തവ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അർജുനനോട് സഹായിക്കാൻ പറയുകയാണ്. അപ്പോൾ ആ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് അർജുനൻ നിൽക്കുകയാണെങ്കിൽ ആ പാപകർമ്മത്തിന്റെ ഫലത്തിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കുന്നു എന്ന് ഭഗവാൻ പറയുകയാണ്. അങ്ങനെയുള്ള ആ ഒരു ഭക്തന്റെ ബുദ്ധി, അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖാഹനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ, അതായത് ഭഗവതർപ്പിതമായിട്ട് കർമ്മം ചെയ്യുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്.
അതായത് അങ്ങനെ ഭക്തിയുത സേവനത്തിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ബുദ്ധി ദൃഢനിശ്ചയമുള്ളതാണ് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ അല്ലാത്തവരുടെ ആണെങ്കിലോ, കാമ്യ കർമ്മങ്ങൾ ചെയ്ത് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അവരുടെ കാര്യം ഇവിടെ പറയുന്നു. അവർക്ക് ദൃഢനിശ്ചയം ഉണ്ടാകില്ല, ഭഗവാനെ സേവിക്കാൻ അവർക്ക് ആഗ്രഹവും ഉണ്ടാകുകയില്ല. കാരണം അവർക്ക് സ്വന്തം കർമ്മം ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലം അനുഭവിച്ച് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കണം. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാകുകയില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതായത് ഭഗവാന്റെ സേവനങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിൽ ആ ഭൗതികമായിട്ടുള്ള ആസക്തി ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഭൗതികതയിൽ ആസക്തിയും ഇന്ദ്രിയ സുഖഭോഗത്തിൽ ആസക്തിയും ഉള്ളവർക്ക് ഭഗവാന്റെ സേവകൾ ചെയ്യാൻ ആഗ്രഹം ഉണ്ടാകുകയില്ല. അവർക്ക് എന്താണ് ഉണ്ടാകുക? അവർക്ക് ഭൗതികമായിട്ടുള്ള ആ വസ്തുവകകളിൽ ആസക്തി, അങ്ങനെ ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണം. അങ്ങനെയുള്ളവർക്ക് അവരുടെ കർമ്മഫലം അനുസരിച്ച് സുഖവും ദുഃഖവും വീണ്ടും വീണ്ടും അനുഭവിക്കാനുള്ള അവസരം വരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ അത് നമ്മളെ അധപ്പതനത്തിലേക്ക് നയിക്കുന്നു എന്ന് ഈ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു ഉപജായതേ സംഗാസഞ്ചായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. അപ്പോൾ ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി മൂലം ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നത് മൂലം എന്ത് സംഭവിക്കുന്നു? അവയെ തന്നെ ചിന്തിച്ച് അവസാനം അത് കാമം എന്ന് പറഞ്ഞാൽ അത്യാസക്തി, അത് തനിക്ക് ലഭിച്ചിട്ടേ തീരൂ എന്നുള്ള ഒരു അതിയായിട്ടുള്ള ആഗ്രഹം, ആ ഒരു ആഗ്രഹം ആസക്തിയായിട്ട് മാറുന്നു. അങ്ങനെ ആസക്തിയിൽ നിന്നും ആ കാമം വന്നു കഴിഞ്ഞാൽ അത് ലഭിച്ചില്ലെങ്കിൽ പിന്നീട് അത് ക്രോധമായിട്ട് മാറുന്നു. പിന്നീട് ആ ക്രോധം എന്താകുന്നു? ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ വീണ്ടും ജന്മമൃത്യു ജരാവ്യാധിയിൽപ്പെട്ട് ഇവിടെ ഇങ്ങനെ പുനർജന്മത്തിലൂടെ വീണ്ടും വന്ന് ജനിച്ച് മരിച്ച് ജീവിക്കുന്നത്. അതായത് നമുക്ക് സ്വാർത്ഥതയിൽ നമ്മുടെ ദേഹത്തിന്റെ സുഖമാണ് നമുക്ക് പ്രാധാന്യമായിട്ടുള്ളത്. ആത്മാവിനെ കുറിച്ച് നമ്മൾക്ക് അറിയില്ല, നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ ദേഹത്തിന്റെ സുഖത്തിനും സൗകര്യത്തിനും വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് നമ്മൾ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ആ കർമ്മത്തിന്റെ ഫലം, ഓരോ കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും അതിന് പ്രതികരണ ഫലം ഉണ്ടാകുന്നു. അതിന്റെ എല്ലാം ഫലം നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ പല വിധത്തിലുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു. ആ കർമ്മത്തിന്റെ എല്ലാം ഫലം നമ്മൾ അനുഭവിക്കാനായിട്ട് വീണ്ടും ജനിച്ച് മരിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നമുക്കിതിൽ നിന്നുള്ള ഒരു മോചനം ഉണ്ടാകുന്നില്ല. ഭൗതികതയിൽ നിന്ന് ഒരിക്കലും നമുക്ക് മോചനം, നമുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ജീവാത്മാക്കൾക്ക്, ആ ജീവാത്മാവ് ശരീരബോധത്തിൽ ഞാൻ ഈ ശരീരമാണ് എന്നുള്ള അവസ്ഥയിലാണ് നമ്മളിപ്പോൾ. ഈ ശരീരം, എന്റെ ശരീരം ഒരു സ്ത്രീയുടെ ആയതുകൊണ്ട് ഞാൻ ഈ സ്ത്രീയാണ്, എന്റെ പേരുള്ള ഇന്നയാളുടെ ഭാര്യയായിട്ടുള്ള ഇന്നയാളുടെ അമ്മയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാനെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ശരീരബോധത്തിലാണ്. നമ്മൾ എന്തുകൊണ്ട് ഭഗവതംശമായ ജീവാത്മാവാണ് നാം എന്ന് വിചാരിക്കുന്നില്ല? കാരണം ആ ഒരു അറിവിലേക്ക്, ആ ഒരു ജ്ഞാനത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അതുകൊണ്ട് ആ ആത്മാവിന് ഇപ്പോഴും അജ്ഞാനത്തിലാണ്, ദേഹബോധത്തിലാണ്. അപ്പോൾ ആ ദേഹബോധത്തിൽ ദേഹം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയുടെയും സുഖവും ദുഃഖവും താൻ അനുഭവിക്കുന്നു എന്നുള്ള വ്യാമോഹത്തിലാണ് ജീവാത്മാവ് ഇപ്പോഴുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അങ്ങനെ വ്യാമോഹത്തിൽപ്പെട്ട് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും താൻ അനുഭവിക്കുന്നു എന്നുള്ള വ്യാമോഹത്തിൽപ്പെട്ടുകൊണ്ട് ജീവാത്മാവ് ആ ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെയും ഫലം അനുഭവിക്കാൻ വീണ്ടും പുതിയ ശരീരം എടുത്തുകൊണ്ട് ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള മോചനം എങ്ങനെയാണ്? ഇവിടെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശൈർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി
സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഇവിടെ പ്രസാദം അധികച്ചതി എന്ന് പറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ പ്രസാദം, അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. അതായത് രാഗദ്വേഷങ്ങൾ, ശരീരബോധത്തിൽ നമ്മൾ ചിലവ നമുക്ക് ഇഷ്ടമുണ്ടാകും, ചിലത് ഇഷ്ടമുണ്ടാകുകയില്ല. അതിനാണ് രാഗം ദ്വേഷം എന്ന് പറയുന്നത്. ആ ഒരു രണ്ട് ദ്വന്ദ്ങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്. ആ ദ്വന്ദ്ങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. അതായത് ശരീരബോധത്തിൽ നമ്മൾ ചിലത് നമ്മൾ ഇഷ്ടമായുള്ളത് സ്വീകരിക്കും, ഇഷ്ടമല്ലാത്തവ നമ്മൾ ഉപേക്ഷിക്കും. അതിനെക്കുറിച്ച് മാത്രമാണ് നമുക്ക് ചിന്തയുണ്ടാകുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ഇന്ദ്രിയങ്ങൾ അതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ ആ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ആസക്തി ഉണ്ടാകുന്നു. അവ നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കപ്പെടുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി. എന്താണ് സ്വാതന്ത്ര്യം? ആരുടെ സ്വാതന്ത്ര്യം? ആ ജീവാത്മാവിന്റെ. ഈ പല ശരീരത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ആ ജീവാത്മാവിനെ മോചിപ്പിക്കാനുള്ള, ആത്മജ്ഞാനത്തിലേക്ക് ഉയർത്തി അതിന്റെ സ്വരൂപത്തിലേക്ക് ഉയർത്താനുള്ള ആ മോചനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. മോചനത്തിന് വേണ്ടി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് രാഗദ്വേഷങ്ങളിൽ വിമുക്തനായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ആ ഭഗവാന്റെ ആ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അതുവഴി ഭഗവാന്റെ പ്രസാദം, അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. ആ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമ്പോൾ നമ്മുടെ ആ പഴയ പാപകർമ്മ ഫലങ്ങളെല്ലാം ഇല്ലാതാകുന്നു. അങ്ങനെ പഴയ പാപകർമ്മ ഫലങ്ങളെല്ലാം ഇല്ലാതാകുന്നത് വഴി ആ ജീവാത്മാവിന് തന്റെ ആ ശരീരബോധത്തിൽ നിന്ന് മുക്തനാകുവാനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം ആ പഴയ പാപകർമ്മ ഫലങ്ങളാണ് ജീവാത്മാവിനെ ശരീരബോധത്തിൽ ഇവിടെ തളച്ചിടുന്നത്. അപ്പോൾ ആ പാപകർമ്മ ഫലങ്ങളെ നമ്മൾ ഇല്ലാതാക്കണം ആദ്യമായിട്ട്. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമ്മുടെ കർമ്മത്തെ എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കണം. അതുവഴി നമുക്ക് ജീവാത്മാവിനെ മോചിപ്പിക്കാൻ സാധിക്കും. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭാവയത ഹർഷാന്തി രസാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനം ഇല്ലെങ്കിൽ സുഖവും ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെ ഭഗവദർപ്പിതമായിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കണം. അതുവഴി ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധപ്പെടുവാൻ സാധിക്കും. അങ്ങനെ ജീവാത്മാവിനെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ ആ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവാത്മാവിനെ തന്റെ സ്വരൂപസ്ഥിതിയിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ദിവ്യ ബുദ്ധി, അതായത് ആത്മജ്ഞാനം ലഭിക്കുന്നു. ജീവാത്മാവിന് തന്നെ കുറിച്ചുള്ള അവബോധം തിരിച്ചു വരുന്നു. അപ്പോൾ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിലോ നമ്മുടെ കർമ്മഫലം അനുസരിച്ചുള്ള ഒരു ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ശാശ്വതമായിട്ടുള്ള ശാന്തി നമുക്ക് ലഭിച്ചിട്ടില്ല, ഇതുവരെ ലഭിച്ചിട്ടില്ല, ആർക്കും ലഭിക്കാൻ സാധ്യതയില്ല. കാരണം അങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി. നമ്മൾ ഭഗവാനെ മറന്നിവിടെ ജീവിക്കുമ്പോൾ ആ ജീവാത്മാവ് ഭഗവത് അംശമായതുകൊണ്ട് ഭഗവാനുമായിട്ട് ചേർന്നിരിക്കണം. പക്ഷെ നമ്മൾ ഭഗവാനെ മറന്നിരിക്കുന്നു, നമ്മുടെ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ മറന്നിരിക്കുന്നു. അതുവഴി നമുക്ക് ശാന്തിയും സമാധാനവും നേടാൻ അസാധ്യമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമേ നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുകയുള്ളൂ. തസ്മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ആത്മജ്ഞാനത്തിലേക്ക്, തന്റെ ശരിയായിട്ടുള്ള അവബോധത്തിലേക്ക് ഉയരുവാൻ സാധിച്ച വ്യക്തി. അദ്ദേഹത്തിന് തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് അവയെ ഉപയോഗിച്ച് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് അദ്ദേഹം താൻ ആരാണ് എന്നുള്ള യഥാർത്ഥമായിട്ടുള്ള ഒരു പൊസിഷനിൽ തന്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കി ഭഗവത് അംശമായ ജീവാത്മാവാണ് താൻ എന്നുള്ള ആ അവബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ് ചിതപ്രജ്ഞൻ. അങ്ങനെയുള്ള വ്യക്തിക്ക് തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നു എന്ന് ഭഗവാൻ പറയുകയാണ്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കണം? ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ വസ്തുക്കളിൽ അതിയായിട്ടുള്ള ആസക്തിയാണ്. അതായത് കണ്ണുകൾക്ക്
പല പല ഭംഗിയുള്ള വസ്തുക്കളെ കാണാൻ കണ്ണ് ആഗ്രഹിക്കുന്നു. ചെവികൾക്ക് പലതരത്തിലുള്ള സംഗീതങ്ങൾ കേൾക്കാൻ, ശബ്ദങ്ങൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്. നാവിനാണെങ്കിൽ പല പല ടേസ്റ്റി ആയിട്ടുള്ള വസ്തുക്കളെ രുചിക്കാനും, അതേപോലെ ഗോസിപ്പുകൾ, മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറയാൻ, ഇതിനെല്ലാമാണ് ആസക്തി നാവിന്. അങ്ങനെയെല്ലാം ഉള്ളപ്പോൾ ഈ പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മുടെ ജ്ഞാനം സമ്പാദിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങൾക്കും പല വിധത്തിലുള്ള വസ്തുക്കളെ അനുഭവിക്കാനും ആഗ്രഹിക്കാനുമുള്ള ആവേശമാണുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കണം? ആ ഇന്ദ്രിയങ്ങൾക്ക് ഉന്നതമായിട്ടുള്ള രുചി എന്ന് പറയുമ്പോൾ ഈ ഭൗതികതയിൽ നിന്നും ഉയർന്ന തരത്തിലുള്ള ഒരു ആസ്വാദനം ഇന്ദ്രിയങ്ങൾക്ക് കൊടുക്കുക. അതാണ് ഇവിടെ ഭഗവാൻ 59ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിഷയാവിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിനഃ രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ആ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ആസക്തി ഉള്ളപ്പോൾ തന്നെ, അതായത് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ച് ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് വിനിയോഗിക്കുക. കണ്ണുകൾ കൊണ്ട് ഭഗവാന്റെ രൂപത്തെ കാണുവാൻ ആഗ്രഹിക്കുക. ചെവികൾ കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുവാനായിട്ട്, ഭഗവാന്റെ ലീലകളെ കേൾക്കുവാനായിട്ട് ഉപയോഗിക്കുക. നാവ് കൊണ്ട് ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുക, ഭഗവാനെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക. അങ്ങനെയുള്ള കൈകൾ കൊണ്ട് ഭഗവാന്റെ അമ്പലത്തെ, ഭഗവാന്റെ മുറിയെ വൃത്തിയാക്കുക, ഭഗവാനെ പലതരത്തിൽ സേവിക്കുക, ഭഗവാന്റെ പൂജകൾ ചെയ്യുക, ആരാധനകൾ ചെയ്യുക. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ, അതീന്ദ്രിയമായിട്ടുള്ള സേവനമാണത്, ഭൗതികമല്ല ഭഗവാന്റെ സേവനങ്ങൾ. അപ്പോൾ അതീന്ദ്രിയമായ സേവനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ഇന്ദ്രിയങ്ങൾക്ക് ഉന്നതമായ രുചി ലഭിക്കുന്നു. അതുവഴി ആ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ആസക്തി നഷ്ടപ്പെടുന്നു. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാകില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ വിനിയോഗിക്കണം. അതുവഴി മാത്രമേ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? അതാണ് പറയുന്നത്. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നതാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ, ഭഗവാന്റെ സേവനത്തിലൂടെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഒരു സ്ഥിതപ്രജ്ഞനാകാൻ, ആത്മസ്ഥാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കും. അതിനുള്ള വഴി നമുക്ക് എങ്ങനെ പറഞ്ഞു തരുന്നു? ആര് പറഞ്ഞു തരുന്നു? ഒരു ആധ്യാത്മിക ഗുരുവോ, അതായത് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിലൂടെ നമുക്ക് എങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, എന്തെല്ലാം വഴികൾ നമ്മൾ പരിശീലിക്കണം, ഇതെല്ലാം ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിലൂടെ നമ്മൾ പരിശീലിക്കേണ്ടതാണ്. അതിനാണ് പറയുന്നത് 4ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ടത്. അതായത് ഒരു ഗുരുവിനെ സമീപിച്ച ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഹരേ കൃഷ്ണ. അതിലുള്ള ശ്ലോകം പറഞ്ഞിട്ടുണ്ട്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനഃ തത്വദർശിനഃ. തത്വദർശിയായിട്ടുള്ള ജ്ഞാനം സമ്പാദിച്ചിട്ടുള്ള ഒരു ഗുരുവിനെ നമ്മൾ സമീപിച്ച് ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഒരു സാധനാ പ്രക്രിയകളെല്ലാം ചെയ്ത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കുവാനും അതുവഴി ഭഗവാന്റെ അനുഗ്രഹം സമ്പാദിക്കാനും സാധിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ നമുക്ക് നമ്മുടെ ജീവാത്മാവിനെ ഉന്നതമായ ആ ഒരു ആത്മജ്ഞാനത്തിലേക്ക് നമുക്ക് ഉയർത്തുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ എല്ലാ യോഗത്തെയും, ജ്ഞാനയോഗത്തെ, കർമ്മയോഗത്തെ, കൂടാതെ ഭക്തി യോഗത്തെ, ഇതെല്ലാം ഒരുമിച്ച് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അടുത്ത അധ്യായത്തിൽ ഭഗവാൻ അർജുനന്റെ ചോദ്യം ഉണ്ടാകുകയാണ്. ഇതെല്ലാം ഒരുമിച്ച് പറഞ്ഞതുകൊണ്ട് അർജുനന് എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് 3ാമത്തെ അധ്യായം മുതൽ ഭഗവാൻ പ്രത്യേകമായിട്ട് കർമ്മയോഗത്തെ പ്രത്യേകമായിട്ട് ഭഗവാൻ വിശേഷിപ്പിച്ച് ഉപദേശിക്കുകയാണ്. പിന്നീട് 7ാമത്തെ അധ്യായം മുതൽ ഭക്തിയോഗത്തെ ഉപദേശിക്കുന്നു, പിന്നീട് ജ്ഞാനയോഗവും ഉപദേശിക്കുന്നു. അങ്ങനെ ഓരോ അധ്യായമായിട്ട് നമുക്ക് വിശദമായിട്ട് പഠിക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഈ അധ്യായം ഇന്നത്തെ അധ്യായം ഇതിലൂടെ സമാപിച്ചിരിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ